ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം അറിയേണ്ടത് എൻ്റെ അടുത്ത് ഉള്ള പ്രസന്റേഷൻ ഇംഗ്ലീഷിലുണ്ട് മലയാളത്തിലുണ്ട് നിങ്ങൾക്ക് ഏതാണ് സ്വീകാര്യമാകുന്നതെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇംഗ്ലീഷിൽ സ്ലൈഡ് കാണിച്ചിട്ട് മലയാളത്തിൽ പറഞ്ഞാൽ മതിയോ ഈ എൻ്റെ പ്രസന്റേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സംഘടകർക്ക് വർക്കിലും വേണം കൊടുക്കാം ഒരു മെയിൻ ഐ ഡി കിട്ടിയാൽ മതി അല്ലെങ്കിൽ മനോജിൻ്റെ കൊടുത്താൽ മതി മനോജൻ്റെ സ്റ്റുഡൻ്റ് ആണ് കേട്ടോ എൻ്റെ സുഹൃത്തുക്കൾ വലിയ നിലയിലെത്തിയിട്ടുണ്ട് അതാണ് മൂന്നാം നിലയിൽ മനോജിനെ ഉയർത്തുന്നത് അപ്പൊ ഈ പ്രസന്റേഷൻ ഞാൻ തന്നിട്ട് പോവാം പ്രസന്റേഷനുകളൊന്നും നമുക്കുള്ളതല്ലോ നമുക്കിതിലേക്ക് വരുന്നതിന് മുമ്പേ ഒരു വൈദിക്കാം ആ ഇതിലേക്ക് വരുന്നതിന് മുമ്പേ എനിക്ക് ഒരു മുൻകരുതൽ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട് അത് വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ എന്തൊക്കെ പറയണം എന്ന് അറിയാൻ വേണ്ടിയാണ് ഇതിനു മുമ്പ് എന്റെ ക്ലാസ്സിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ മനോജല്ലാതെ ആ ഇതിനു മുമ്പ് എന്റെ ക്ലാസ്സിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ എന്താണെന്നറിയാമോ അവിടെ ആ ക്ലാസ്സിൽ പറഞ്ഞ തമാശകള് ആദ്യമായിട്ട് കേൾക്കുന്നോണ്ട് കുഴപ്പമില്ല ഞാൻ എനിക്ക് എന്തും പറയാനുള്ള ലൈസൻസായി ഏത് തമാശ പറഞ്ഞാലും നിങ്ങള് ഈ വാസ്തവത്തിൽ ഈ ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്നത് മാത്രമല്ല ഈ ഈ സമയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ട് നേരത്തെ ഈ സ്വാഗതം പറഞ്ഞ സ്കോളർ പറഞ്ഞതുപോലെ എ സി ആയതുകൊണ്ടും എപ്പോ ഉണ്ടെങ്കിലും ഗവേഷണത്തിലേക്ക് കമ്മ്യൂണിക്കാവുന്ന സാഹചര്യമാണ് എപ്പോഴും ഗവേഷണത്തിലേക്ക് ആമഗ്നരാകുക അതായത് ഒരു സാധ്യതയുണ്ട് അപ്പൊ ഈ റിസർച്ച് ആൻഡ് പബ്ലിക്കേഷൻ എത്തിക്സ് എന്ന് പറയുന്ന ഈ വിഷയം സത്യം പറഞ്ഞ ബോറിംഗ് വിഷയമാണ് ഭയങ്കര മൂഷിച്ചിലുള്ള എനിക്കൊന്നും തീരെ ഇഷ്ടമല്ല ഒട്ടും ഇഷ്ടപ്പെടാത്ത വിഷയമാണ് ഞാനങ്ങനെ പി എച്ച് ഡി ചെയ്യുന്ന സമയത്ത് ഇതങ്ങനെ പേപ്പർ ആയിട്ട് ഉണ്ടായിരുന്നു ഞാൻ എഴുതുന്നുണ്ട് അങ്ങനെ പി എച്ച് ഡി വേണ്ടെന്ന് വെച്ചാൽ പിന്നെ അതിനുശേഷമാണ് ഇത് യു ജി സി കമ്പൽസറി ആക്കിയത് ഫോർത്ത് പേപ്പർ ആക്കിയത് അങ്ങനെ കമ്പൽസറി ആക്കിയതുകൊണ്ടാണ് എനിക്ക് പുസ്തകം എഴുതാൻ പറ്റിയത് ഇല്ലെങ്കിൽ ഈ പുസ്തകം എഴുതുന്നില്ല ഈ പുസ്തകം നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ഉണ്ട് ആമസോണിലുണ്ട് ഇപ്പം ആമസോൺ കിൻഡിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷവാർത്ത കിഡിന്റെ ഫ്രീ ആയിട്ട് കിട്ടും ഈ പുസ്തകം ഇംഗ്ലീഷ് എനിക്ക് കിഡിൽ ഇല്ലാത്തവർക്ക് 100 രൂപ താഴെ എത്ര ചെറിയ പൈസ കൊടുത്താൽ ആമസോണിൽ നിന്ന് ആമസോൺ .in-ലോ .com-ലോ എവിടെ പോലും അപ്പൊ അത് ഞാൻ ഇൻട്രൊഡക്ടറി ഓഫർ പറഞ്ഞു കേട്ടോ ഇത് മിക്കവാറും ഒക്കെ എൻ്റെ ഈ പുസ്തകമാണ് മലയാളത്തില് മിക്കവാറും ഒക്കെ യൂണിവേഴ്സിറ്റികളിൽ സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ളതും കുട്ടികളുടെ പരീക്ഷ എഴുതുന്നതും എന്റെ ഏറ്റവും വലിയ ഞാനത് മലയാളിയോട് ഇപ്പൊ പറയുകയാണ് എന്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ സന്തോഷവും ദുര്യോഗവും എന്താന്ന് വെച്ചാല് മിക്കവാറും ഈ റിസർച്ച് മെത്തഡോളജി പേപ്പർ നോക്കാൻ വേണ്ടി കിട്ടുന്ന എനിക്കാണ് അപ്പൊ എന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങളൊക്കെ അതേപടി എഴുതി വെച്ചാൽ ഇതിൽ ആൻസർ സ്ക്രിപ്റ്റ് കിട്ടുമ്പോഴത്തേക്ക് എനിക്കുണ്ടാകുന്ന ആഹ്ലാദം ഞാൻ ആഹ്ലാദ തുന്തലിനാകാറുണ്ട് പിന്നെ ചിലരൊക്കെ എന്റെ പേരൊക്കെ കോട്ടിങ് വെച്ചിട്ടുണ്ട് എന്ന് ഇങ്ങനെ ഡോക്ടർ അശോക് ക്രൂസ് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് അത് വായിക്കുമ്പോഴത്തേക്ക് ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വീട്ടിൽ വേണ്ടി തൂക്കാനൊക്കെ തോന്നും പിന്നെ ഞാൻ ഇരിച്ച മോശമല്ലേ ഇപ്പൊ നിങ്ങളോട് ഈ പറയുന്നത് പോലെ ലേശം ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ പറയുമായിരുന്നു എന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നില്ലേ അതുപോലെ ഞാനൊരു കഥ പറഞ്ഞിട്ട് തുടങ്ങാം കാരണം നിങ്ങളുടെ ഈ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചാൽ ഉഷാറായിട്ടിരിക്കുന്നത് കൊണ്ട് ഈ ഞാൻ വന്നിട്ട് ഒരു 10 മിനിറ്റ് ബാക്കിലിരുന്ന് വിശ്രമിച്ച എന്തിനാന്ന് മനസ്സിലായി കാണുന്നുണ്ട് ഈ കുരിശുമല മൊത്തം കയറി അത് പോരാനി തന്നെ 3 നില സെമിനാർ ബോർഡും കൂടെ ചവിട്ടി എത്ര പടിയുണ്ടെന്ന് പറഞ്ഞാൽ എണ്ണിയില്ല അത്രയും ചവിട്ടി മേടി വന്നതിന്റെ ഒരു ശ്വാസം തിരിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ വേറെ ഒന്നുമില്ല
ഞാൻ അങ്ങനെ ഇവിടെ ശ്വാസം വിട്ട് വിടേണ്ടി നിൽക്കുന്നുണ്ട്. പ്രയാസം ഞാൻ ഒരു കഥ പറയാം, കഥ പറഞ്ഞിട്ട് തുടങ്ങാം. ഈ കാരണം റിസർച്ച് എടുത്തുള്ള എനിക്ക് എല്ലാം കഥ മസ്റ്റാണ്, കാരണം ഈ ഓരോ കഥയില്ലായ്മകളാണല്ലോ. പിന്നെ ഞാൻ വേറെ ഓഫർ കൊടുത്തരാം. ഈ ചാറ്റ് ജിപിടി ഒക്കെ വന്ന കാലമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞാൻ ചില സ്ഥലത്തൊക്കെ ക്ലാസ് എടുക്കാകുമ്പോഴത്തേക്ക് അതിന് ഞാൻ അവരോട് പറയാറുണ്ട്, ഹൗ ടു സബ്മിറ്റ് എ പി എച്ച് ഡി തീസിസ് ഇൻ 48 hours. How to submit a PhD thesis in 48 hours? എന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിരുന്ന കമ്പോട് കമ്പ് കേട്ടിരുന്ന അവസാനം ഞാൻ ഇത് പറഞ്ഞുതരാം. കേട്ടിരിക്കാത്തവർക്ക് ഈ ഓഫർ ഇല്ല. ഒരു കാര്യം, ഒരു ക്ലൂ ഞാൻ തരാം. അതിനകത്ത് ഒരു 24 hours ബൈൻഡ് ചെയ്തത് ഉണങ്ങാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ PhD thesis സബ്മിറ്റ് ചെയ്യാൻ ഒരു ദിവസം മതി, 24 hours മതി. സത്യം നിങ്ങളൊക്കെ അത്രയും സ്കിൽഡ് ലേബേഴ്സ് അല്ലാത്തതുകൊണ്ടാണ്. സ്കിൽഡ് ലേബേഴ്സ് ആണെങ്കിൽ ഒരു 1.5 hour മതി ഒരു പ്ലേജറിസം ഉണ്ടാകാൻ. സീറോ പ്ലേജറിസം. നിങ്ങൾ ലോകത്തിലുള്ള ഏത് പ്ലേജറിസം സോഫ്റ്റ്വെയർ ഇട്ടാലും പിടിക്കാത്ത നല്ല ഒന്നാം തരം പുളപ്പൻ PhD thesis ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് പക്ഷെ എല്ലാവരും ഞാൻ പറയുന്നത് കേട്ടിരിക്കണം, കമ്പോട് കമ്പ് കേട്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ അവസാനം, ഈ പറയുന്നതിൻ്റെ അവസാനം പറയാം. ജോസാനല്ലാതെ ഇവിടെ ഗൈഡുമാരും ഇല്ലല്ലോ, ഒട്ടകൻ പറയില്ല ഉണ്ടോ? ആ കുഴപ്പമില്ല, ജോസാറിന് അറിയാവുന്ന കുഴപ്പമില്ല. വേറെ ആരും ഇല്ലല്ലോ, ഗൈഡുമാരും ഇല്ലല്ലോ ഉണ്ടോ? രണ്ടുപേരല്ലേ ഉള്ളൂ മതി, രണ്ടുപേരും കേട്ടത് കുഴപ്പമില്ല. മൂന്നാമത് ഒരാൾ ഇത് കേൾക്കരുത്, രണ്ടുപേര് പരമാവധി മൂന്നാമത് ഒരാൾ ഇത് അറിഞ്ഞാൽ രഹസ്യം പോയി. അതുകൊണ്ട് എല്ലാവരും മനസ്സിലിരിക്കട്ടെ, ഹൗ ടു സബ്മിറ്റ് എ PhD thesis ഇൻ 48 hours എന്ന് കരുതി. ഓ, പിന്നെ 4 വർഷം സ്വതന്ത്ര സ്വച്ഛ സുന്ദരമായി ജീവിക്കാം. ആ 48 hours, അയാൾ പറഞ്ഞു പോലെ ആ 48 hours കൊണ്ട് ഈ സാധനം അങ്ങനെ ഉത്പാദിപ്പിക്കാന്ന് മാത്രം കേൾക്കാം, ബാക്കി ഇനി ഒരു 2-2.5 hours കിടന്ന് ഉറങ്ങി വെക്കാമെന്ന് വിചാരിച്ചേക്കല്ലേ. ഞാനിവിടെ ഉണ്ടാകും, നിങ്ങൾക്ക് ആവതുള്ള സമയം വരെ ഞാനിവിടെ നിൽക്കാൻ തയ്യാറാണ്. ഇന്ന് അപ്പൊ കഥ പറഞ്ഞിട്ട് തുടങ്ങാം. നിങ്ങൾ കേട്ടിട്ടുള്ള കഥയാണ്, കേട്ടിട്ടുണ്ടാവും, എല്ലാ സാധ്യതയുണ്ട്. കഥ കേട്ടിട്ടില്ലാത്തവര് കുഴപ്പമില്ല, ഇത് കേട്ട് വീട്ടിൽ പോയി അച്ഛനോടോ അമ്മയോടോ ഒക്കെ പറയുക. കാരണം അവർക്ക് ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങളെ കുറിച്ചൊരു ഉൾപ്പുളകം തോന്നാൻ സാധ്യതയുണ്ട്. കഥ ഇങ്ങനെയാണ്, ഒരു രാജ്യത്തെ രാജാവ്, പണ്ടത്തെ കഥയാണ്, രാജാവ് രാജാവിൻ്റെ മന്ത്രിയെയും സൈന്യാധികളെയും ഒക്കെ വിശ്വസിച്ച ഒരു നന്മപരമായിട്ടുള്ള ഒരു പാവം രാജാവ്. ആ രാജാവ് ഇങ്ങനെ രാജ്യഭരണം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ദുഷ്ടനായ മന്ത്രിയും മന്ത്രിയുടെ അനുചരന്മാരായ സൈന്യാധിപന്മാരും ചേർന്ന് ഈ രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കി, രാജ്യഭ്രഷ്ടനാക്കി. അപ്പൊ രാജാവ്, അധികാരം നഷ്ടപ്പെട്ട രാജാവ് കൊട്ടാരത്തിന്റെ അടിയിലുള്ള രഹസ്യ മാർഗത്തിലൂടെ, ഇടനാഴിയിലൂടെ, തുരങ്കത്തിലൂടെ കടന്ന് കാട്ടിലെത്തി. ഞാൻ ശരിക്കും കഥ തുടങ്ങുന്നു, ഇത്രയും ഇനി പേരെങ്കിലും കാണിക്കുന്നു. അപ്പൊ പാവൻ രാജാവ് അപ്പോ കാട്ടിലെത്തി. കാട്ടിലെത്തി രാജാവ് ഒരു ഗുഹയിൽ ഇരിക്കുന്ന സമയത്താണ് രാജാവ് ആലോചിക്കുന്നത്, ഷോ, ഇത്രയും തീവ്രമായ ദുഃഖം ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്? ഞാൻ ഇനി എന്ത് ചെയ്യും? മരിച്ചു കളയാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് രാജാവ് പെട്ടെന്ന് ഓർത്തത്, പണ്ട് കുറേ കാലം മുമ്പ് രാജാവ് കല്യാണം കഴിക്കുന്നതിൻ്റെ ദിവസം, കല്യാണ സമയത്ത് രാജാവിനൊരു ഗിഫ്റ്റ് കിട്ടിയിരുന്നു. സാധാരണ ഈ ഗിഫ്റ്റുകൾ കൂടുതൽ കിട്ടാറ് കല്യാണ സമയത്താണല്ലോ. ചില ഗിഫ്റ്റ് ജീവിതാവസാനത്തോടെ കല്യാണം കഴിച്ചവരൊക്കെ ക്ഷമിക്കുക കേട്ടോ, ഞാൻ കല്യാണം കഴിച്ച ആളാണ്ട് ഇതൊക്കെ പറയുന്നത്. കല്യാണം കഴിക്കാത്തവരുണ്ടെങ്കിൽ സന്തോഷിച്ചോളൂ, ഇപ്പോഴേ സന്തോഷിക്കാൻ പറ്റും. അപ്പൊ ഈ അന്ന് കിട്ടിയ സന്യാസി കൊടുത്ത ഗിഫ്റ്റ് ഇങ്ങനെ ഒരു പൊക്കണമായിട്ട് ഇങ്ങനെ ഈ ഇവിടെ ഇവിടെ ഇങ്ങനെ കൊളുത്തിയിട്ടൊക്കെ വരുന്നു, ഒരു ചെറിയ സഞ്ചിക്ക രണ്ട് ചെറിയ മൂക്കുപ്പിടി കുപ്പിയുടെ അത്ര ഉള്ള ചെറിയ രണ്ട് കുപ്പികൾ, ഒരു പച്ചക്കുപ്പി ഒരു ചുമന്ന കുപ്പി. അപ്പോൾ സന്യാസി പറഞ്ഞു, കല്യാണത്തിന് എന്താണ് പറയുന്നത് നോക്കണേ, കല്യാണത്തിന് വേറെന്തൊരു ഇതാണല്ലോ പറയുന്നത്, രാജാക്കന്മാരുടെ കല്യാണത്തിന് സ്വയംവരല്ല, പള്ളികെട്ടല്ല അതെ, പള്ളികെട്ട പിന്നെ കല്യാണം കഴിഞ്ഞിട്ടാണ്. അതെ, ഈ വെളിച്ചപ്പാട് മറ്റേ വാളുകൾക്ക് ആയിട്ട് പോകുന്നതിന് അതിനാണ് പള്ളികെട്ടെന്ന് പറഞ്ഞത് അല്ലേ, ഉത്സവത്തിനൊക്കെ ഈ രാത്രിയൊക്കെ പോകുന്നില്ലേ, അത് കല്യാണത്തിന്റെ പിറ്റേ ദിവസം തൊട്ട് പള്ളിക്കെട്ട് അല്ലേ,
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് അതല്ല എന്റെ ഒരു കല്യാണം രാജാവിന്റെ കല്യാണം നടന്നു വെഡിങ് ഫംഗ്ഷൻ അന്നാണ് ഗിഫ്റ്റ് കിട്ടുന്നത് ഗിഫ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ടൊക്കെയാണ് ഒരു പച്ച അപ്പൊ ഈ സന്യാസി ഒരു ദുഷ്ടനക്കോടുകൂടി പറഞ്ഞതാണ് എന്ന് രാജാവ് കരുതിയ ആ സംഗതി ഇതാണ് ഒരുപാട് വിഷമം വരുമ്പോൾ താങ്ങാൻ കഴിയാത്തത്രയും വിഷമം വരുമ്പോൾ ഈ പച്ച കുക്കിന്റെ മരുന്ന് ഉപയോഗിക്കുക മെഡിസിനാണ് താങ്ങാവുന്നതിലധികം സന്തോഷം വരുമ്പോൾ ഈ ചുവന്ന കുപ്പിയിലെ മെഡിസിൻ ഉപയോഗിക്കുക ഇതാണ് പ്രിസ്ക്രിപ്ഷൻ ഇതാണ് പറഞ്ഞിട്ട് പോയത് അപ്പൊ രാജാവ് വിചാരിച്ചു തീർച്ചയായിട്ടും ശരിയായിരിക്കും കേട്ടുകേൾവനുസരിച്ചാണ് കല്യാണം കഴിഞ്ഞാൽ ഏറെ വൈകാതെ താങ്ങാവുന്നതിലധികം ദുഃഖം വരും അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മെഡിസിൻ ഉപയോഗിക്കേണ്ടി വരും പിന്നെ എപ്പോഴെങ്കിലും കുഞ്ഞിരിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ താങ്ങാവുന്നതിലധികം സന്തോഷം വരുമായിരിക്കാം ഇങ്ങനെയൊക്കെ വിചാരിച്ചാണ് അപ്പം ഈ ഗുഹയിൽ നിന്നപ്പോൾ രാജാവ് നോക്കും താങ്ങാവുന്നതിലധികം വിഷമം വന്നല്ലോ ഈ മരുന്നെടുത്ത് കഴിച്ചേക്കാം ചിലപ്പോൾ ആത്മഹത്യയാണെന്ന മരുന്നായിരിക്കും എന്ന് കരുതിയിട്ട് ആ പൊടിക്കുട്ടി തുറന്നു പച്ച കുട്ടി തുറന്നപ്പോൾ അതിന് വേറെ നല്ലൊരു ഒരു ചെറിയ ഒരു കടലാസ് മാത്രം സ്ക്രിബിൾ ചെയ്ത് അതിനകത്തുനിന്ന് വേണ്ടി രാജാവ് ചുരുള് നിവർത്തി വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഈ കാലവും കടന്നു പോകും എന്നാണ് എഴുതിയിരുന്നത് ഈ കാലവും അപ്പോൾ രാജാവ് വലിയ സന്തോഷമാക്കും രക്ഷപ്പെട്ടു അങ്ങനെ ഇത് വായിച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് രാജാവ് സഞ്ചരിച്ച് വന്ന ആ തുരങ്കത്തിലൂടെ മറ്റൊരു രാജാവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളും കൂടെ അതൊരു സഞ്ചരിച്ചു വന്നു രാജാവിനെ കണ്ടെത്തി അത് നാട്ടിലെല്ലാവർക്കും പറഞ്ഞു അങ്ങനെ നാട്ടിൽ കുറേ പേരൊക്കെ കൂടിയിട്ട് കുറേ സൈന്യവും അയൽനാട്ടിലെ സൈന്യവും ഒക്കെ ചേർന്നിട്ട് ഈ മന്ത്രിയും ദുഷ്ടനായ മന്ത്രിയും ദുഷ്ടന്മാരായിട്ടുള്ള സൈന്യാധിപന്മാരെല്ലാം കൊന്നു രാജാവ് വീണ്ടും രാജ്യാധികാരമായിട്ടെടുത്തു അങ്ങനെ ഭയങ്കര സന്തോഷം രാജാവിന് ഭയങ്കര സന്തോഷമായപ്പോൾ രാജാവ് മറ്റേ കുപ്പിയിലെ ചുവന്ന കുപ്പിയിലെ മരുന്നെടുത്ത് നോക്കിയപ്പോൾ അതിലെഴുതിയിരിക്കുന്നു ഈ കാലവും കടന്നു പോകും ഞാൻ ഇതെന്തിനാ നിങ്ങളോട് പറഞ്ഞു മനസ്സിലായില്ലേ ഈ കാലവും കടന്നു പോകും നിങ്ങളുടെയൊക്കെ അവസ്ഥ എനിക്കറിയാം ചിലരൊക്കെ ഒന്നുകൊണ്ട് പഠിക്കും ഞാനങ്ങനെ ഒന്നുകൊണ്ട് പഠിക്കാത്തതാണ് നേരത്തെ എന്നെ പരിചയപ്പെടുത്തി പറഞ്ഞില്ല രണ്ടു പ്രാവശ്യം പി എച്ച് ഡി ചെയ്തു വല്ല കാര്യമുണ്ടോ ഒരു പി എച്ച് ഡി ആണെങ്കിലും മനുഷ്യൻ തല കീഴെയൊക്കെ നിന്നിട്ടൊക്കെയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത് അപ്പോഴാണ് രണ്ട് പി എച്ച് ഡി ചെയ്യുന്നത് എന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട് എന്നുള്ള അല്ലേ ഇങ്ങനെ തോന്നലുണ്ടല്ലേ അപ്പൊ ഈ കാലം കടന്നു പോകും ഇത്തരം സംഭവം ഇതൊരു അനുബന്ധ കഥയുണ്ട് അതേ നാട്ടിൽ തന്നെ ഉള്ള ഒരു അനുബന്ധ കഥ അതോടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് അത് നിങ്ങളുമായി ബന്ധപ്പെട്ടോ നേരിട്ട് ബന്ധപ്പെടുന്നതാണ് ഞാൻ തൽക്കാലത്തേക്ക് ഉദാഹരണത്തിന് വേണ്ടി ഒരു കുതിരക്കച്ചവടക്കാരൻ്റെ കഥയാണ് പറയുന്നത് ഇതിലെ സാഹചര്യം നിങ്ങൾക്ക് മാറ്റാം ഞാൻ തൽക്കാലം ഒരു കുതിരക്കാരനെയും അയാളുടെ മകനെയും കുറിച്ചുള്ള കഥയാണ് പറയുന്നത് നിങ്ങൾക്ക് മകൻ എന്നുള്ളത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്ന് തോന്നിയാൽ മകൾ എന്നോ ട്രാൻസ്ജെൻഡർ എന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ ഞാൻ മകൻ എന്ന് പറഞ്ഞ് അയാൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്നെങ്കിലും പറഞ്ഞാൽ അത് ഞാൻ സമ്മതിച്ചു നിങ്ങൾ മകളോ ട്രാൻസ്ജെൻഡറോ ഒക്കെ ആയിക്കോളൂ കേട്ടോ കുതിരക്കാരന് ഈ കുതിരയെ പരിശീലിപ്പിച്ച് വിൽക്കുന്നതായിരുന്നു അയാളുടെ ബിസിനസ് അങ്ങനെ ഈ കുതിരയെ പരിശീലിച്ച് കുറേ കുതിരകളുണ്ടായിരുന്നു ഇവരെ പരിശീലിപ്പിച്ച് രാജാവിനും സൈന്യത്തിലും ഒക്കെ കുതിരയെ കൊടുക്കുന്നതാണ് ഇയാളുടെ ബിസിനസ് അങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോൾ രണ്ട് കുതിരകളെ കാണുന്നില്ല ലായത്തിൽ നിന്ന് രണ്ട് കുതിരകൾ മിസ്സിങ് പത്രത്തിൽ ഫോട്ടോ എടുക്കാൻ പറ്റുമോ എല്ലാ കുതിരകൾക്കും ഏതാണ്ട് ഒരു മുഖച്ഛായ വേണ്ട ഈ കുതിരയെ മടങ്ങി വരൂ നിന്നെ കാത്തതാ നിന്റെ അച്ഛൻ കാത്തിരിക്കുന്നതെന്ന് പറയാൻ പരസ്യം കൊടുക്കാൻ പറ്റുന്നില്ല അങ്ങനെ കുതിര പോയി അപ്പോ നാട്ടുകാരെല്ലാം പറഞ്ഞു കഷ്ടമായി പോയി എന്റെ കുതിര നഷ്ടപ്പെട്ടെന്ന് അപ്പൊ ആ കുതിരക്കാരൻ പറഞ്ഞു വരട്ടെ വെയിറ്റ് അത് കഷ്ടമായി പോയോ അതോ നല്ലതിനാണോ എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാൻ പറ്റും ഇപ്പൊ അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കുറച്ചു ദിവസം കഴിഞ്ഞ് ആണ്ട് വരുന്ന രണ്ട് കുതിര വേറെ രണ്ട് കുതിര കാട്ടിൽ നിന്ന് രണ്ട് കുതിരകളെ കൂട്ടി വരുന്നു രണ്ട് കാട്ടുകുതിരകളെ കൂട്ടി വരുന്നു അങ്ങനെയാണ് അവിടുത്തെ കുതിരകളൊക്കെ ആ രാജ്യത്തെ കുതിരകളൊക്കെ അങ്ങനെയാണ് പിന്നെ കാട്ടുകുതിരകളെ കൂട്ടി വന്നപ്പോഴത്തേക്ക് നാട്ടുകാരെ പറഞ്ഞു അയ്യോ എന്തൊരു ഭാഗ്യമോ രണ്ട് കുതിരയും കൂടെ കിട്ടിയില്ലേ ഭാഗ്യമാണ് അപ്പൊ ഇയാൾ പറഞ്ഞു വരട്ടെ പറയാൻ വരട്ടെ തീരുമാനമായിട്ടില്ല കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുതിരയെ പരിശീലിപ്പിക്കാൻ വേണ്ടി അയാളുടെ മകൻ കുതിരപ്പുറത്ത് കയറി കുതിരപ്പുറത്ത് നിന്ന് മകനും മകളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സങ്കല്പിക്കാം കേട്ടോ കുതിരപ്പുറത്ത് നിന്ന് അടപടലെ താഴെ വീണു കൈയും കാലും ഒഴിഞ്ഞ് കിടപ്പിലായി അപ്പൊ നാട്ടുകാരെല്ലാം പറഞ്ഞു അയ്യോ കഷ്ടമായി പോയി ആ കുതിര തിരിച്ചു വരട്ടായിരുന്നു അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് രാജ്യത്തൊരു വിളംബരം കേട്ടു സൈന്യത്തിലേക്ക് ആളിനെ എടുക്കുന്നു അപ്പൊ സൈന്യത്തിലേക്ക് ആളിനെ എടുക്കാൻ വേണ്ടി സൈന്യ ഈ രാജാവും പട്ടാളക്കാരെല്ലാം അവിടെ വന്നപ്പോഴത്തേക്ക് ഈ ചെറുക്കന് കൈയും കാലും ഒഴിഞ്ഞ് കിടക്കുക അവനെ പറ്റത്തില്ല അപ്പൊ നാട്ടുകാരെല്ലാം പറഞ്ഞു അയ്യോ എന്തൊരു ഭാഗ്യം കൈയും കാലും നേരെ ആയിരുന്നെങ്കിൽ ഇപ്പൊ പട്ടാളത്തിലെടുത്തേനെ സൈന്യത്തിലെടുത്തേനെ
കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അറിയുന്നു സൈന്യത്തിൽ ശമ്പളം ഇരട്ടിയാണ്. അപ്പൊ എല്ലാരും പറഞ്ഞു കത്ത് വായിക്കും ഇവര് കൈ കല്ലൊക്കെ ഉണ്ടായിരുന്ന സൈന്യത്തിൽ ചെന്നപ്പോ ഇരട്ടി ശമ്പളം, അസ്റ്റംബ്രോസറിനേക്കാൾ ശമ്പളം കിട്ടിയത് എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറഞ്ഞത്, അസ്റ്റംബ്രോസറിനേക്കാൾ ശമ്പളം കിട്ടിയത് പട്ടാളത്തിൽ ചേർന്ന് സൈന്യത്തിൽ ചേർന്നായിരുന്നു. അപ്പൊ എല്ലാരും കഷ്ടം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കാൻ കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ചെറുക്കനെ ഒരു യൂണിവേഴ്സിറ്റിന്റെ പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിന്റെ പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടി. അപ്പൊ എല്ലാവരും പറഞ്ഞു അയ്യോ എന്തൊരു ഭാഗ്യം പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടി. അപ്പോഴും ഈ കുതിരക്കാരനായ അച്ഛൻ പറഞ്ഞു വരട്ടെ ഭാഗ്യമാണോ അല്ലയെന്ന് വരട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അല്ലേ ആ അവസ്ഥയിലല്ലേ ഇപ്പൊ ലഭിക്കുന്നു അല്ലേ, മകനോ മകളോ നിങ്ങൾ തീരുമാനിച്ചോ എനിക്കറിയാം വരട്ടെ എനിക്കിപ്പോ അഡ്മിഷൻ കിട്ടിയത് ഭാഗ്യമാണോ അല്ലയെന്ന് അറിയാം. ഈ ചെറുതാണെങ്കിൽ ഉണ്ടല്ലോ ഇതിനിടയ്ക്ക് ഈ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തു ഭയങ്കര ആവേശത്തിൽ ഒരു കല്യാണം കൂടെ കഴിക്കും പിന്നെ അടിപൊളിയാണ് ജീവിതം. അടിപൊളി എന്ന് പറഞ്ഞാല് ഭർത്താവിന്റെ വീട്ടിൽ അല്ലെ ഭാര്യയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പുസ്തകം കൊണ്ട് തുറന്നു വെക്കുമ്പോഴത്തേക്ക് മോഞ്ഞേ എന്ന് പറഞ്ഞ വീട് എവിടെ നിൽക്കും. പിന്നെ എന്താണ് വിരുന്ന് പോക്ക് അവിടെ പോക്ക് ഇവിടെ പോക്ക് പരിപാടി ഗംഭീര അടിപൊളി കാര്യങ്ങളൊക്കെയാണ്. ഇതിനിടയ്ക്ക് ഒരു കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാല് പുസ്തകം എടുത്ത് വെക്കുമ്പോഴായിരിക്കും കുട്ടി അപ്പിടുന്നത്. പിന്നെ ജീവിതം എന്താ ജിങ്കാനാലയാണ് വളരെ രസമായിരിക്കും. ഒരു വശത്ത് പി എച്ച് ഡി മറുവശത്ത് കുട്ടി കുടുംബം കുടുംബം പി എച്ച് ഡി കുടുംബം പി എച്ച് ഡി അതിന് മാറി മാറി കാണിക്കും. മറ്റേ ശ്രീനിവാസിന്റെ സിനിമയിൽ പറഞ്ഞത് ഭയങ്കര ഗംഭീരമാണ്. അപ്പൊ ചിലരൊക്കെ ഈ കല്യാണം കഴിച്ചവരെ കുറിച്ചാണ് പറഞ്ഞത്, നേരത്തെ കല്യാണം കഴിച്ചവരാണെങ്കിലും ഇത് ബാധകമാണ്, സ്റ്റാറ്റിംഗ് ആയിട്ടുള്ള ഫംഗ്ഷനാണ്. ഇല്ലെങ്കിൽ കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ പി എച്ച് ഡി എന്നോട് ചോദിച്ചു നോക്കും അവരനുഭവിക്കുന്ന കഷ്ടപ്പാടറിയും. എന്തെങ്കിലും ഒരു പുസ്തകം എടുത്ത് നിവർത്തി വെച്ചാൽ അപ്പൊ വെളി വരും. എന്നിട്ട് ജീവിത പങ്കാളിയുടെ കരച്ചിലും പറച്ചിലും എന്നേക്കാൾ വലുതാണല്ലേ എവിടെന്നോ എന്നോ കയറി വന്ന പി എച്ച് ഡി, ഞാനൊരു ആവശ്യത്തിന് വിളിച്ചപ്പോ എനിക്കൊരു ഒത്തിരി ചൂടുകളും തരാം എന്നെ കൊണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിരിക്കും. അതുകൊണ്ട് ഈ നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെ കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന ഭാഗ്യമാണ് എന്നല്ല എന്ത് പറയാം. അപ്പൊ ഇതാണ് എനിക്ക് ആമുഖമായി പറയാനുള്ള കഥ. ഈ കഥയിൽ ഏറെക്കുറെ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം കുടുങ്ങിക്കിടപ്പുണ്ട് എന്നാണ് എൻ്റെ ഒരു വിചാരം. ഈ അടിസ്ഥാനത്തിൽ നിന്നാണ് ഈ മുന്നറിയിപ്പിൽ നിന്നാണ് നമ്മൾ ഇത് തുടങ്ങുന്നത്. ഞാനിവിടെ പറയാമെന്ന് കരുതിയിരിക്കുന്നത് രണ്ട് ഭാഗങ്ങളായിട്ടാണ്. റിസർച്ച് പബ്ലിക്കേഷൻ എത്തിക്സിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, അത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്, കുറച്ച് ഉദാഹരണങ്ങളും ഉപകഥകളും കൂടെ ചേർത്ത് പറയാമെന്ന് കരുതുന്നു. അതിനു മുമ്പ് ഗവേഷണത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, ഗവേഷണത്തെക്കുറിച്ചുള്ള ഒരു ഒരു ഓടിച്ചുള്ള ഒരു വര വരച്ചിട്ട് ഒരു ഷൂ വരച്ചിട്ട് റിസർച്ച് പബ്ലിക്കേഷൻ എത്തിക്സിലേക്ക് പോകാമെന്ന് വരുന്നു. അതിൻ്റെ അവസാനമാണ് മറ്റേ സാധനം ഏതാ ഞാനിവിടെ കുഴഞ്ഞു മരിച്ചാലും എന്നെ എടുത്തോണ്ട് വന്നിട്ട് വരിക മറ്റേ അമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് പോ പറഞ്ഞിട്ട് പോ ഞാനിപ്പോ അങ്ങനെ ഹൃദയം പറ്റി മരിച്ചാൽ പോലും നിങ്ങളെന്നെ വിടത്തുന്നു എനിക്കറിയാം. അതിനോടൊപ്പം ഞാനും എന്നോടൊപ്പം അതും സഞ്ചരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഏതെങ്കിലും നോക്കാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇത് അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രെയിം മിസ്സാകുവാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാനിത് തന്നിട്ട് പോവാം. ജോസാറിൻ്റെ അടുത്തോ മനോരൻ്റെ അടുത്തോ ഞാൻ ഇത് കൊടുത്തിട്ടോ നിങ്ങൾ പിന്നെ ഇത് ഇന്നോട്ടൊന്ന് വീട്ടിൽ പോയിട്ട് സമയം കിട്ടുമ്പോൾ കണ്ടു നോക്കിയാൽ മതി. കാണുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നും ഓർക്കരുത്, ഒറ്റയ്ക്ക് മുറിയെന്ന് ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാലും പ്രശ്നമാണ്. പി എച്ച് ഡിക്കാരെ വേറെ എന്തെങ്കിലും ഒക്കെ പറയും വീട്ടുകാരെ, അല്ലാതെ എന്നെ പുറത്തുകൊണ്ടിരിക്കുമായിരിക്കും. ശരി, ആദ്യത്തെ പാഠം ലെസൺ വൺ കളർ ഓഫ് ലൈഫ്, ജീവിതത്തിന്റെ നിറമാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ല നമ്മൾ ഈ റിസർച്ചിനെ കുറിച്ച് ഗവേഷണത്തെ കുറിച്ച് കുറച്ച് മുന്നൊരുക്കം നടത്താൻ വേണ്ടിയാണ്. ഗവേഷണം എന്താണെന്നൊന്ന് ഒരൊറ്റ വരയിൽ വരച്ചിട്ടിട്ട് ഞാൻ തുടങ്ങാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഇത് ശരി കേട്ടിരുന്നു, ചിലപ്പോൾ വരുമായിരിക്കാം. ഒരു കെ ജി ക്ലാസ്സിൽ ടീച്ചർ കുട്ടികളോട് ചോദിച്ച് ചോദ്യം ചോദ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്, നമ്മുടെ സെഷൻ തുടങ്ങുന്നത്. ചോദ്യം ഇതാണ്,
വാട്ട് ഇസ് ദ കളർ ഓഫ് ആൻ ആപ്പിൾ? ചെറിയ കുട്ടികൾ പഠിക്കുന്ന കിൻഡർ ഗാർട്ടൻ കുട്ടികൾ പഠിക്കുന്ന ഒരു ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ ടീച്ചർ കുട്ടികളോട്, ടീച്ചർ ഇങ്ങനെ വരുന്നു, ടീച്ചർ കുട്ടികളോട് ചോദിക്കുന്നു വാട്ട് ഇസ് ദ കളർ ഓഫ് ആൻ ആപ്പിൾ. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഉത്സാഹത്തോടു കൂടി, മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ ഭയങ്കര ഉത്സാഹത്തോട് വിളിച്ചു പറയുന്നു റെഡ്. അപ്പോൾ കുറെ കുറെ സമർത്ഥരായിട്ടുള്ള കുട്ടികൾ വിളിച്ച് പറയുന്നു യെല്ലോ. കുറെ അതിലും മിടുക്കരായിട്ടുള്ളവർ വിളിച്ച് പറയുന്നു ഗ്രീൻ. ഇങ്ങനെ മൂന്ന് ഉത്തരം കിട്ടി. മൂന്ന് ഉത്തരം കിട്ടിയപ്പോഴത്തേക്ക് ടീച്ചർ ഭയങ്കര ടീച്ചർ വളരെ സന്തോഷമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ക്ലാസ്സിൻ്റെ ഏറ്റവും ബാക്കിൽ ഏറ്റവും ലേറ്റായിട്ട് ക്ലാസ്സിൽ വരുന്ന ഒരു കുട്ടി വരുന്നത്. ആ കുട്ടി വന്നപ്പോഴത്തേക്ക് ആ കുട്ടിയോട് ഇതേ ചോദ്യം തന്നെ ടീച്ചർ ചോദിച്ചു. പഠിച്ചക്കുള്ള കാരണം എന്ന് വെച്ചാൽ ടീച്ചറിനെ അടിക്കാൻ പാടില്ല, അടിച്ചു കഴിഞ്ഞാൽ കേസാവും. അതുകൊണ്ട് ടീച്ചർ ചോദിച്ചു പഠിച്ചക്കുള്ള ആപ്പ്. അപ്പോൾ ഈ കുട്ടി ഒന്നും മിണ്ടാതെ ഏറ്റവും ബാക്ക് ബെഞ്ചിലായിരിക്കുന്ന ആ കുട്ടി ആ ബാക്കിൽ കൊണ്ടുപോയി ബാഗ് വെച്ചിട്ട് കുട്ടി പറഞ്ഞു വൈറ്റ്. കുട്ടി പറഞ്ഞു വൈറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറിന് ദേഷ്യം വന്നിട്ടെ, ഈ വൈറ്റ് എന്ന് കേട്ടതോടുകൂടി ക്ലാസ്സിൽ ഇരുന്ന മുഴുവൻ കുട്ടികളും പൊട്ടിത്തെറിക്കുന്ന പോലെ ചിരിക്കാൻ തുടങ്ങി. ഈ അവസാനം ടീച്ചറിന് ഡെസ്കിന്റെ പുറന്തോട് ഇങ്ങനെ കൈകൊണ്ട് അടിച്ച് പൊളിച്ചിട്ട് ടീച്ചർ പറഞ്ഞു, ടീച്ചർ വളരെ ക്ഷമാപൂർവ്വം പറഞ്ഞു, മകളെ നോക്ക്, ആപ്പിളിന്റെ നിറം എന്ന് പറയുന്നത് റെഡ് ഗ്രീൻ ഓർ യെല്ലോ, നെവർ എ വൈറ്റ് ആപ്പിൾ എന്ന് പറഞ്ഞു. അപ്പോ കുട്ടി ആ ഉത്തരം തന്നെ വീണ്ടും പറഞ്ഞു വൈറ്റ് എന്ന്. എന്നിട്ട് ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ ലുക്ക് ഇൻസൈഡ്, ഓൾ ആപ്പിൾസ് ആർ വൈറ്റ്. ടീച്ചറെ ഉള്ളിലേക്ക് നോക്കി, എല്ലോ ആപ്പിളും വൈറ്റ് ആണ്. അന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ആ നിങ്ങളിൽ എത്ര പേർക്ക് അറിയായിരുന്നു എൻ്റെ ആപ്പിൾ വൈറ്റ് ആണ്? ഒരാൾക്ക് അറിയായിരുന്നു എൻ്റെ ആപ്പിൾ വൈറ്റ് ആണ്. ഓ എൻ്റെ ജീവിതം ഇന്ന് നിങ്ങൾ വീട്ടിൽ പോകുമ്പോ ചോദിക്കാല്ലോ, വീട്ടിൽ അച്ഛൻ അച്ഛ അമ്മയോ ആപ്പിളിന്റെ കളർ എന്താ, വെറുതെ കിട്ടി, ഭാഷ പഠിപ്പിച്ചതാണ്, ഇത് പഠിക്കാനാണ് പോയത്. വലിയ ചോദിക്കാൻ സാധ്യതയുണ്ട്, മക്കളുണ്ടെങ്കിൽ മക്കളോടും ചോദിക്കാം കേട്ടോ. മക്കൾ ചിലപ്പോ വേറെ എന്തെങ്കിലും ഉത്തരവൊക്കെ പറയും, വൈകിട്ട് എന്നൊക്കെ പറയും. ജ്യോതിസം പിന്നെ എന്റെ മകളോട് ഒരു മകള് ആനയുടെ ചിത്രം വരച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ നോക്കിയപ്പോ വയലറ്റ് കളറിലെ ആന. ഞാൻ ചോദിച്ചു വേണ്ടി വയലറ്റ് കളറിലെ ആനയോ എന്റെ അപ്പ കണ്ടിട്ടില്ലേ? ഞാൻ ചോദിച്ചില്ല, വയലറ്റിലെ ആനയൊക്കെയുള്ളൂ അപ്പ കാണാനിട്ടാ. അപ്പൊ എനിക്ക് ഡൗട്ട്, ശരിയായിരിക്കും വയലറ്റ് എന്നുള്ള ആന ഉണ്ടായിരിക്കും, ഞാൻ കാണാനിട്ടാ. അങ്ങനത്തെ പിള്ളേരൊക്കെ വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. ഈ ഈ മകളെ മകളുടെ ചെറിയ കാര്യങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞോണ്ടാ, ഒരു ദിവസം ഞാൻ പാലക്കാട് ഒരു സ്ഥലത്തേക്ക് ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമ്പോ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് അവിടെ ഉള്ളതുകൊണ്ട് വൈഫിനെ മക്കളെയൊക്കെ കൂട്ടിക്കൊണ്ട് കാരണത്തിന് ഞാൻ ഫാമിലി പാക്ക് മറ്റേ മോഡേൺ ബെഡ് പോകുന്നതുപോലെ ഫാമിലി പാക്കായിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ആദ്യം കാഴ്ച കാണാൻ വേണ്ടി മകള് ഇങ്ങനെ രണ്ട് സീറ്റിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് നോക്കുക അത് നോക്കുക അത് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് പോയി കഴിഞ്ഞാൽ ഇവരെ ഞങ്ങളെ നാലുപേരെ നോക്കാൻ വേറെ ആളിനെ വിളിക്കേണ്ടി വരും. അങ്ങനെ പോകുന്നതിന് ഇടയ്ക്ക് വെച്ച് ഇടത് വശത്ത് അപ്പോൾ അത് നോക്കും ഒരേപോലത്തെ രണ്ട് വീട്, അതെന്താ എന്താ എന്ന് ചോദിച്ചു. ഒരേപോലത്തെ രണ്ട് വീട് കണ്ട് മകള് അത്ഭുതപ്പെട്ടിട്ട് എന്നോട് ചോദിച്ചു അതെന്താ അങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടൊരു മറുപടി എന്ന് പറഞ്ഞു, ഞാൻ എന്താ എനിക്ക് പറഞ്ഞിട്ടുണ്ടാവും അതുപോലെ ചേട്ടൻ നിന്നെ വീടായിരിക്കും. ഒരു നിമിഷം നിശബ്ദയായിരുന്നു അവൾ എന്നോട് ചോദിക്കുകയാണേ അതെന്താ ചേട്ടത്തിയുടെ നിന്നെ വീടായിക്കൂടായിരുന്നു. ഒന്നാം ക്ലാസ് പഠിക്കും കേട്ടോ അന്ന്, ഇപ്പം ആറല്ലേ. ഞാൻ അത്രയും കാലം വിചാരിച്ചിരുന്ന സരികുമാർ പറഞ്ഞതുപോലെ ഞാൻ വിചാരിച്ചാവല്ലേ, ഞാൻ അത്രയും കാലം വിചാരിച്ചത് ഞാൻ വളരെ ജെൻഡർ ന്യൂട്രലും സ്ത്രീകളോടൊക്കെ അനുഭവം പുലർത്തുന്നതുമായിട്ടുള്ളവർ ഞാനാണ് ഞാനെന്നാണ് ഞാൻ അത്രയും കാലം വിചാരിച്ചിരുന്നത്. ഞാൻ അങ്ങനത്തെ കാര്യം ഞാനേ അല്ല, ഞാൻ വേറെ ഏതോ വീട്ടിൽ ജനിച്ചു നല്ല സുന്ദര കുട്ടനായിട്ട് വളരുന്നുണ്ട്. ഈ ഞാൻ്റെ ഉള്ളില് ചേട്ടന്റെ എന്തെങ്കിലും വീടായിട്ടാണ് സങ്കല്പിച്ചു വെച്ചേക്കുന്നത്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ്. ഞാൻ അവളെന്നോട് ചോദിക്കുകയാണ് അതെന്താ ചേട്ടത്തിന്റെ അനിയത്തിന്റെ വീടായി കൂടെയാണ്. ശരിക്കും എന്റെ ഉത്തരവാണ് തെറ്റിയത്, അത് സഹോദരങ്ങളുടെ വീടാണ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, അത് പൊളിറ്റിക്കലി കറക്റ്റ് ആയിരുന്നേ. കഴിഞ്ഞു പോയി, അതാണ് പിള്ളേർ കേട്ടോ. അപ്പൊ അങ്ങനത്തെ പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഈ ചോദ്യം ചോദിച്ച് കൊടുങ്ങാൻ നിൽക്കണ്ട. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ആപ്പിളിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് വേറെ ലോകത്തെ മാറ്റി മറിച്ച രണ്ടു മൂന്ന് ആപ്പിളുകളുണ്ട്, നിനക്കറിയാമായിരിക്കുമല്ലോ.
ആദമിലെ ഒരാപ്പിള് ഞങ്ങൾ പറഞ്ഞു. ഇത് രണ്ടാമത്തെ ആപ്പിള്, ഇതാരാ? ന്യൂട്ടൺ. മൂന്നാമത്തത്? മൂന്ന് ആപ്പിളുകൾക്ക് ലോകത്തിനെ മാറ്റി മറിച്ച മൂന്ന് ആപ്പിളുകളാണ്. ആപ്പിളുകളെ കുറിച്ച് പറഞ്ഞു പറഞ്ഞേ ഉള്ളൂ. രണ്ടാമത്തെ ലെസണിലേക്ക് പോവാം. ഈ ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇതായിരുന്നു, പെൻസില്. എങ്ങനെ താഴെ വീണാലും മുനകുത്തി വീഴത്തുള്ളൂ, മുനകുത്തി വീണ് ഓടിഞ്ഞു പോകും. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പൊ ഞാനതിനെ അതിനെ അതിജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് അതിജീവിച്ചത്. പേരുടെ കേട്ടോ, ഇത് വാസ്തവത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കണ്ടുപിടുത്തമായിരുന്നു. എൻ്റെ ഗവേഷണ ഫലമായി, എൻ്റെ റിസർച്ചാണ്. ഒന്നാം ക്ലാസ് പഠിക്കുമ്പോഴേ എൻ്റെ ഉള്ളിൽ, അയാളുടെ ഉള്ളിൽ, കാരണം എന്നെ കുറിച്ച് പത്മശ്രീക്ക് നോമിനേഷൻ കൊടുക്കുമ്പോഴേ ഇതൊക്കെ എഴുതി ചേർത്തോളൂ. ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ പ്രാചിയുടെ ഉള്ളിൽ ദീനാട് തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് എഴുതി കൊടുക്കുന്നത്. ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ അവൻ ഗവേഷണ തത്പരായിരുന്നു. അവന്റെ പെൻസിൽ നിലത്ത് നിന്ന് ഒടിയുമ്പോൾ അവൻ എന്നെ അതിജീവിച്ചത് പേരുടെ കാലത്ത് കൊടുത്തു. അന്ന് തന്നെ ഗവേഷണ തത്പരനായിരുന്നു. എനിക്ക് തോന്നുന്നു ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഒന്നാം ക്ലാസ്സിലെ പിള്ളേർ ഈ ഗവേഷണ ഫലം കണ്ടെത്തുന്നുണ്ട്. അവരെല്ലാം വിചാരിച്ചിരുന്ന ലോകത്തിൽ ആദ്യമായിട്ട് ഞാൻ കണ്ടെത്തിയില്ല. നിങ്ങൾ എത്ര പേര് ഇത് കണ്ടെത്തിക്കണമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. റിസർച്ച് അങ്ങനെ തന്നെയാണ്, അത് പറയാനേ ഉള്ളൂ. നിങ്ങൾ നേരത്തെ നിങ്ങളാണ് ആദ്യമായിട്ട് ഈ നിങ്ങളുടെ ടോപ്പിക്കിൽ എനിക്ക് ഗവേഷണം നടത്തുന്നത്. അല്ല, ഇതൊക്കെ എത്രയോ കാലമായിട്ട് ഗവേഷണം നടന്നതാ. ഇനി ഇതൊക്കെ നമ്മളൊരു രസത്തിന്. ഇവിടെ മലയാളം ചെയ്യുന്ന എത്ര പേരുണ്ടോ എനിക്ക് അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിനകത്ത് ഈ മലയാളം ഗവേഷണങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 12,000 തീസസ് ഉണ്ട്. ആ തീസസിന്റെ പേരും അതിന്റെ റിസർച്ച് സ്കോളറിന്റെ പേരും ഗൈഡിന്റെ പേര് ഏത് യൂണിവേഴ്സിറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 2,000 തീസസുകളുടെ പട്ടികയൊക്കെ എൻ്റെ ന്യൂസ് അതിച്ചേർത്തിട്ടുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുള്ളത് വലിയ വർക്കാണ്. നിങ്ങളുടെ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും. ആ പുസ്തകത്തിനകത്ത് ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ട ഒരു ഒരു രസം പറഞ്ഞതാ. ഈ MGU തീസസ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റ് ഉണ്ടല്ലോ നിങ്ങൾക്ക്, അതിൽ നോക്കിയപ്പോഴാണ്. ഈ ഒരു ഉദാഹരണം പറയാം, സ്കോളറിന്റെ പേരൊക്കെ പറയുന്നത് മോശമാണ്. ഒന്നാമത് റെക്കോർഡ് ചെയ്ത് ചിലപ്പോൾ യൂട്യൂബിലേക്ക് ഇടും. ആ സ്കോളർ, ആ സ്കോളറല്ല, അധ്യാപകനാണ്. അല്ല സോറി, അതും ഞാൻ സ്വീകരിച്ച് പറയാൻ പറഞ്ഞില്ല. ഉറൂബിന്റെ ജീവിത ദർശനം എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ ഉറൂബിന്റെ രചനകളിലെ തത്വചിന്ത എന്ന് പറഞ്ഞ് മറ്റൊരു ടൈറ്റിൽ ജീവിതാഭിനിവേശം ഉറൂബിന്റെ രചനകള്. ഇങ്ങനെ എത്ര ഉറൂബാണെന്നറിയോ കിടന്ന് കളിക്കുന്നത്. ഇനിയിപ്പോ ഉറൂബിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഉറൂബിന്റെ പേര് മാറ്റിയിട്ട് ഫൈൻഡ് ആൻഡ് റീപ്ലേസ് കൊടുത്തിട്ട് പകരം എസ്കേപ്പെട്ടക്കാട് വെച്ചാലും തരക്കടൊന്നുമില്ല. വേറെ തീസസാണ്, ഞാൻ ചുമ്മാ പറഞ്ഞേ ഉള്ളു കേട്ടോ, ചുമ്മാ പറഞ്ഞാ. പക്ഷെ ഇതൊന്നും ഇല്ല, ഇതിനേക്കാളൊക്കെ എളുപ്പമാണ്. 24 മണിക്ക് പോകേണ്ട തീസ് ഉണ്ടാക്കുന്നു. ഇനി ഇതിന്റെ പിന്നാലെ ആരും പോകും. ഇതാണ് പ്രശ്നം. നിങ്ങൾ കണ്ടിട്ടുള്ളായിരിക്കും പഴയൊരു കാർട്ടൂണാണ്, കണ്ടിട്ടില്ലേ? ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ സിസ്റ്റം ഇത്രമേൽ ദുഷ്കരവും പ്രയാസകരവുമായി മാറാനുള്ള കാരണം ഇതാണ്. ഒരു ഫെയർ സെലക്ഷന് വേണ്ടി പലപ്പോഴും നമ്മൾ ഒറ്റ സ്കെയിൽ കൊണ്ടാണ് അളക്കാൻ ശ്രമിക്കുന്നത്. ആ ഒറ്റ സ്കെയിലിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ് ഇപ്പോൾ റിസർച്ച് സ്കോളേഴ്സ് ആയിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ അഭിരുചി ഏതാണോ ആ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് മരത്തിൽ കയറണമെങ്കിലോ നീന്തണമെങ്കിലോ അല്ല പിന്നെ ചാടണമെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് അവസരമുണ്ട് എന്നുള്ളതാണ് ഈ PhD സ്കോളർ ആകുന്നത് വഴി കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗിഫ്റ്റ്. പക്ഷെ നമ്മൾ അതിലേക്കല്ല പോകുന്നത്. നമ്മൾ വീണ്ടും സിസ്റ്റത്തിന്റെ ഭാഗമായി ഫിഷായ നമ്മൾ മരം കയറാൻ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫിഷാണ് നീ എങ്കിൽ ഫിഷിനെ നീന്താം, നീന്താനുള്ള അവസരമാണ് ഒരു PhD തീസിസിലൂടെ സാധ്യമാകുന്നത്. പക്ഷേ ഒരു ഫിഷും എന്ന് ഞാൻ പറയുന്നില്ല, ഭൂരിപക്ഷം ഫിഷുകളും വിചാരിക്കുന്ന, മത്സ്യങ്ങളും വിചാരിക്കുന്നത് ഞാൻ MA പഠിച്ചപ്പോൾ അല്ലെങ്കിൽ ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മരത്തെ കയറാൻ തന്നെ ശ്രമിക്കുകയാണ് എന്നാണ് മിക്കവാറും മത്സ്യങ്ങളൊക്കെ വിചാരിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ എത്ര മത്സ്യങ്ങൾ അതുപോലെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ
ഇതൊരു കഥയാണ്, പിന്നെ ഒരു കഥയാണ് കേട്ടോ, ഈ ഒറ്റ കഥയും കൂടെ ഉള്ളു, ഇനി കഥയില്ല. കാശ്മീരിലെ ഉദ്ധംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് സംഭവിച്ച ഒരു കഥയായിട്ട് ഇതിൽ. അപ്പൊ ഈ കഥകൾ ഇങ്ങനെ നടോടി കഥയായിട്ട് ഓടി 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 മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഈ ഈ ഇത്തരം കഥകൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും. ഗവേഷണവുമായി ബന്ധപ്പെട്ട് മിക്കവാറും അധ്യാപകരൊക്കെ പറയുന്ന പറയാൻ സാധ്യതയുള്ള ഒരു കഥയാണ്. ഈ കഥ ഇങ്ങനെയാണ്, ഉദംപൂർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് പട്ടാളക്കാർ, സായുധരായ പട്ടാളക്കാർ ഒരു ബെഞ്ചിന് കാവൽ നിൽക്കുന്ന, ഗാർഡ് നിൽക്കുന്ന പതിവുണ്ടായിരുന്നു. പുതുതായി വന്ന ചാർജ് ഓഫീസർ നോക്കിയപ്പോ എല്ലാ ദിവസവും ആ ചാർജ് ഡയറിയിൽ രണ്ടുപേര് ഒരു ഒരു ഇരിപ്പിടത്തിന്, റെയിൽവേ സ്റ്റേഷനിൽ ഇരിപ്പിടമൊക്കെ നമുക്കറിയാമല്ലോ, അതിന് ഇങ്ങനെ തോക്ക് പിടിച്ച് രണ്ടുപേര് നിൽക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ അയാൾ ഇത് അന്വേഷിച്ചപ്പോഴത്തേക്ക് ആർക്കും അറിയില്ല ഇതെന്താ സംഭവം. അപ്പൊ ഇയാൾ പിന്നിലേക്ക് ഇങ്ങനെ അതിന്റെ ചാർജ് ഷീറ്റിന്റെ ഈ ഡയറി ഉണ്ടല്ലോ, ആ ആ വിസിറ്റ് ഡയറി മുഴുവൻ മറിച്ച് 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 നോക്കിയിട്ടൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല എന്താ സംഭവം. അവസാനം ഇതിന്റെ ആദ്യത്തെ ഈ ചാർജ് അലോട്ട് ചെയ്ത ആ ഓഫീസറിനെ വിളിച്ചു, ഫോണിൽ വിളിച്ചു. അയാളുക്കാരായി, ഭാഗ്യത്തിന് അയാൾ മരിച്ചിട്ടില്ല. അയാളെ ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഈ ഞാൻ ഉദംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ ചാർജ് ഓഫീസറാണ്, ഈ അവിടുത്തെ ഒരു ബെഞ്ചിന്, ഒരു വെയിറ്റിംഗ് ബെഞ്ചില് എന്തിനാണ് രണ്ടുപേരെ, സായുധരായ രണ്ടുപേരെ കാവല് നിർത്തിയിരിക്കുന്നത്, അത് കുറെ വർഷങ്ങളായിട്ട് തുടരുന്നുണ്ടല്ലോ. അപ്പൊ ഫോണിന്റെ മറുതരക്കൽ ഒരു ചോദ്യമാണ് കേട്ടത്. ആ ചോദ്യം ഇതായിരുന്നു, എന്റെ ദൈവമേ അതിന് പെയിന്റ് ചെയ്ത് ഉറങ്ങിയില്ലേ എന്ന്. ആ ബെഞ്ചിൽ പെയിന്റ് ചെയ്ത് ഉറങ്ങിയില്ലേ എന്നതായിരുന്നു അയാളുടെ മറു ചോദ്യം. ഞാൻ എന്തിനാ ഇവിടെ പറഞ്ഞെന്ന് മനസ്സിലായി. ഗവേഷണം എന്ത് തീർന്നില്ല, ആ വിഷയം ഇതൊരു ഗവേഷണം നടത്തി തീർന്നില്ലേ. ഇപ്പം മലയാളത്തിലൊക്കെ ഒരു തമാശയ്ക്ക് പറയും, മാധവിക്കുട്ടിയുടെ കഥകളിലെ മാ ഒരു വിഷയമാണ്, കുമാരനാശാന്റെ കവിതകളിലെ കൂ ഒരു വിഷയമാണ്, കുമാരനാശാന്റെ കവിതകളിൽ എത്ര കൂ ഉണ്ടെന്ന് എന്നെ പിടിക്കുന്നു. ഞാൻ ഈ മലയാളക്കാരെ ആക്ഷേപിക്കുന്നതല്ല കേട്ടോ, ഒരു രസത്തിൽ പറഞ്ഞത്. മാധവിക്കുട്ടിയുടെ കഥകളിൽ എത്ര മാ ഉണ്ടെന്ന് എണ്ണി ഒരു വിഷയല്ലേ, ഇത് എന്തൊരു വിഷയമാണ്. ഇനി നമ്മൾ തുടങ്ങുകയാണ്, ഇനി നമ്മൾ എത്തിക്സിലേക്ക് വരികയാണ്. ഈ ഗവേഷണത്തിൽ എന്തിനാണ് എത്തിക്സ് അഥവാ നൈതികത, നൈതികത എന്തിനാണ്? യഥാർത്ഥത്തിൽ പ്രസാധനവുമായി ബന്ധപ്പെട്ടാണ്, ഇനിയാണ് നമ്മൾ വിഷയത്തിലേക്ക് വന്നത് കേട്ടോ. പ്രസാധനവുമായി ബന്ധപ്പെട്ടാണ് വാസ്തവത്തിൽ നൈതികതയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത്. ഈ മിക്കവാറും നിങ്ങൾ പിന്നെ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഒരു സംഭവം, കേരളത്തിലെ അതിപുരാതനമായ ഒരു സർവകലാശാലയുടെ PVC ആയിരുന്ന ഒരു സാറിൻ്റെ ഗവേഷണ പ്രബന്ധം കോപ്പി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്തയൊക്കെ വന്നു. ഞാൻ പേര് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പറയുന്നുണ്ട്, അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അറിയാത്തവര് നിങ്ങൾ കേട്ടിടത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. പക്ഷെ അതിന് പ്രത്യേകിച്ച് ശിക്ഷാ നടപടി ഒന്നും ഉണ്ടായിരുന്നൊന്നുമില്ല, അതൊക്കെ രസമാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്ന സമയത്ത് നടന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു ഗൈഡും ഗൈഡിൻ്റെ ശിഷ്യയും കൂടി രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ഇന്റർനാഷണൽ ജേർണലിന് ഒരു ലേഖനം വച്ചു. സാധാരണഗതിയിൽ അങ്ങനെയുണ്ട്, ഈ മലയാളം പോലുള്ള വിഷയങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അത്തരം ഈ ഗിഫ്റ്റ് ഓദർഷിപ്പ് കൊടുക്കാതിരിക്കുന്നത്. ബാക്കി എല്ലാ വിഷയത്തിലും ഈ ഗൈഡിൻ്റെ പേരും കൂടെ വെച്ചിട്ട് ഈ പ്രബന്ധം ഏതെങ്കിലും പ്രസിദ്ധത്തിന് അയക്കാൻ തന്നെ സമ്മതിക്കും. അപ്പോൾ ചുളിവിൽ ഗൈഡും കൂടി ഒരു പേപ്പർ വരും എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ, ഞാൻ ഒരു ഗൈഡ് എന്ന നിലയ്ക്ക് ഒരു കാലത്തും അങ്ങനെ ചെയ്യിപ്പിക്കത്തുമില്ല, അങ്ങനെ ചെയ്യാൻ നിർബന്ധിക്കത്തുമില്ല, അത് വേറെ കാര്യം. എൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കുമെന്നല്ലാതെ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ കൊണ്ടൊന്നും എൻ്റെ പേരൂടെ വെക്കണേ എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതിൽ പ്ലേജേഴ്സ് കണ്ടുപിടിച്ചു, പ്ലേജേഴ്സ് കണ്ടുപിടിച്ചിട്ട് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് കത്ത് വന്നു, പക്ഷെ ഒരു നടപടി എടുത്തില്ല. യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് കത്ത് വന്നു വെച്ചാൽ ഈ ഗൈഡിനെ പിന്നെ പെർമനൻ്റ് ആയിട്ട് ഗൈഡ്ഷിപ്പിൽ നിന്ന് പുറത്താക്കണമെന്നും ഈ റിസർച്ച് സ്കോളറിനെ
എന്താണ് വീണ്ടും പിന്നെ രജിസ്ട്രേഷന് വേണ്ടി നിർബന്ധിക്കണം, അതുവരെയുള്ള കാലഘട്ടം എല്ലാം കളഞ്ഞിട്ട് വീണ്ടും രജിസ്ട്രേഷൻ നിർബന്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കത്താണ് വന്നത്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. കാരണം നമുക്ക് നമുക്കൊരു അന്തസ്സില്ല. ഇംഗ്ലീഷുകാർക്ക് യൂറോപ്യന്മാർക്കൊക്കെ ഇങ്ങനെ പറയാം, നമുക്കറിയാമല്ലോ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഇനി വേറെ വാർത്ത, 2018 മാർച്ച് 1 മാതൃഭൂമി പത്രത്തിൽ വന്നൊരു വാർത്തയാണ്, ഗവേഷണ ചോരണം പ്രബന്ധത്തിന് അവാർഡ്. ഈ വാർത്തയുടെ തലക്കെട്ടൊക്കെ കണ്ടാലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഗവേഷണ ചോരണം പ്രബന്ധത്തിന് അവാർഡ്. കേരളത്തിലെ സർവകലാശാലകളിലെ ഗവേഷണ ചോരണം വിഷയമാക്കി നടത്തിയ പഠനത്തിന് അംഗീകാരം. മണിപ്പാൽ സർവകലാശാലയുടെ 2018 മികച്ച ഗവേഷണ പ്രബന്ധത്തിനുള്ള പുരസ്കാരമാണ് പ്ലേജറിസം ഇൻ ദ പിഎച്ച്ഡി തീസിസ് ഓഫ് ദി യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന പ്രബന്ധത്തിന് ലഭിച്ചത്. കേരള സർവകലാശാലയിലെ അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഡോക്ടർ പി കെ സുരേഷ് കുമാറിന്റേതാണ് പ്രബന്ധം. പ്രബന്ധത്തിന്റെ ടൈറ്റിൽ വായിച്ചല്ലോ, പ്ലേജറിസം ഇൻ ദ പിഎച്ച്ഡി തീസിസ് ഓഫ് യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ. ഓഡിബിൾ തീസിസ്, ഞാനിത് അന്വേഷിച്ചായിരുന്നു, പക്ഷേ ഇത് എന്റെ കയ്യിൽ കിട്ടിയില്ല. അതിന് മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും മികച്ച തീസിസിനുള്ള അവാർഡ് കിട്ടി. ഈ പത്രത്തിന്റെ തലക്കെട്ട് വായിച്ചാൽ നമ്മൾ നേരത്തെ ഗവേഷണ ചോരണം പ്രബന്ധത്തിന് അവാർഡ്, വേറെന്തോ ആണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനല്ല. അപ്പം ഈ ഈ എത്തിക്സിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ വാസ്തവത്തിൽ ഈ അതിനകത്ത് നൈതികത അല്ലെങ്കിൽ അതെങ്ങനെയാണ്, അതിനെങ്ങനെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്, നൈതികത എന്താണ്, നീതിക്ക് നിർത്തുന്ന തരത്തിലുള്ള ഗവേഷണ പ്രവർത്തനമാണോ നമ്മൾ ഓരോരുത്തരും നടത്തുന്നത് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ അവശേഷിക്കും. അത്തരം ചില കാര്യങ്ങളെ ഒന്ന് തൊട്ട് തലോടി പോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒബ്ജക്റ്റീവ്സ് ഒന്ന് വായിക്കാം, ഇത് നിങ്ങൾക്ക് കാണാമല്ലോ. ഡിഗ്നിറ്റി, റൈറ്റ് ആൻഡ് വെൽഫെയർ, ഈ മൂന്ന് കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആണ് വാസ്തവത്തിൽ എത്തിക്സ് എന്ന് പറയുന്നത്. നൈതികതയെ നമ്മൾ ആ തരത്തിലാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. രണ്ടാമത്തത്, ഈ ഗവേഷണം എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തെ എത്രമാത്രം പുരോഗതിയിലേക്ക് നയിക്കുന്നു, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക ഉൽപ്പന്നം എന്ന നിലയിൽ ഒരു പ്രബന്ധത്തെ നോക്കിക്കാണാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ആ പ്രബന്ധം കൊണ്ട് പൊതുസമൂഹത്തിന് എന്തെങ്കിലും മെച്ചമുണ്ടാകുന്നത്. അടുത്ത ഒരു സംഗതി എന്ന് പറഞ്ഞാൽ എത്തിക്കൽ റിലയബിലിറ്റിയാണ്. എത്തിക്കൽ റിലയബിലിറ്റി എന്ന് എന്നതിനകത്ത് പിന്നെ ഈ പല കാര്യങ്ങളും നമ്മൾ ഗവേഷണ പ്രബന്ധത്തിൽ ഉൾപ്പെടുത്തുകയും എന്നാൽ അത് സ്വകാര്യതാ നയമനുസരിച്ച് പ്രൈവസി പോളിസി അനുസരിച്ച് ഉൾപ്പെടുത്താതിരിക്കേണ്ട കാര്യങ്ങളെ നമ്മൾ മാറ്റി നിർത്തുകയും ചെയ്യുക എന്നുള്ള ആ ഒരു ഡിസ്ക്രിമിനേഷൻ, ഈ കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായിട്ട് നമ്മൾ കരുതുന്നത്. അഡ്വാൻറ്റേജസ് നമ്മൾ ഒന്ന് പിന്നെ കണ്ടുപോയാൽ മതി. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ ആമുഖമായിട്ട്, ഈ റിസർച്ച് എത്തിക്സിലേക്ക് വരുന്നതിന് മുമ്പ് അതിൻ്റെ ആമുഖമായിട്ട് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു കാര്യം, എന്താണ് ഈ നൈതികത? എത്തിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ മനസ്സിലുള്ള എന്താന്ന് പറഞ്ഞാൽ മതി. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലേ? എത്തിക്സിലേക്ക് എത്തുന്നില്ലേ? എത്തിക്സ് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ തുടർന്ന് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. എത്തിക്സ് എന്താണ്? അതോ അതിന് കഥ പറയണം. എത്തിക്സ് എന്താ?
ശരി തെറ്റ് നന്മ തിന്മ പിന്നെ നീതിബോധം പിന്നെ നിങ്ങളിപ്പോ പറഞ്ഞ എല്ലാം ഭീകര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഗതികളാണ്. ഈ ശരി തെറ്റുകൾ എന്ന് പറയുന്നത് നന്മ തിന്മ എന്ന് പറയുന്നത് ഈ നീതിബോധം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നീതിബോധം അതുപോലെ തന്നെ വേറെ സാധനങ്ങൾ പറഞ്ഞില്ല ഞാൻ പ്രതീക്ഷിച്ചു. ഈ മോറൽ സദാചാരം ഇതെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡേഞ്ചർ, ഈ കാലത്ത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഹീ ടൈംസ് ആണ്. ഇതിനെയൊക്കെ ഡിഫൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ദിവസം മുഴുവൻ ഇവിടെ കുത്തി ഇരുന്നാലും ഡിഫൈൻ ചെയ്ത് തീരത്തില്ല. കാരണം എങ്ങനെ പറഞ്ഞു വന്നാലും ഇത് പൊളിറ്റിക്കലി കറക്റ്റ് ആവത്തില്ല. അതാണ് ഒരു പ്രശ്നം. വളരെ നിസ്സാരമായിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം. നമ്മൾ ഈ ശരിയും തെറ്റും എങ്ങനെ തിരിച്ചറിയുന്നു? ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു, അതുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്. കാരണം എന്റെ ശരിയാണ് ഞാൻ പറഞ്ഞത്, അതൊരു ചേട്ടൻ്റെ അനിയൻ്റെ വീടാണെന്നുള്ളത് എന്റെ ശരിയാണ്. അത് പെട്ടെന്ന് തന്നെ തെറ്റായി മാറി. എന്റെ ഒരു തലമുറയുടെ ഉത്തരമാണ് ഞാൻ കൊടുത്തത്. പുതിയ തലമുറയ്ക്ക് അത് തെറ്റാണ്, വേറെ ശരിയുണ്ട്. എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഒരാള്, അടുത്ത് പരിചയമുള്ള ഒരാളെന്ന് പറഞ്ഞാല് അങ്ങനെ പറഞ്ഞിട്ട് അത് ഇഷ്ടപ്പെടുന്നില്ല, എന്റെ അമ്മായിയമ്മ. അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് വർക്കൗട്ടാവും. സമ്മതിക്കത്തില്ല എന്നുള്ളത് തമ്മസിക്കത്തില്ലെന്നാണ് പറയുന്നത്. തമ്മസിക്കത്തില്ല. എന്റെ അമ്മായിമ്മയുടെ ഫോൺ നമ്പർ ഒക്കെ സംഘടിപ്പിച്ച് വിളിച്ചു പറയാനില്ല, അതും കയ്യിൽ കേട്ടോ. അവര് വിചാരിച്ചിരിക്കുന്നത് തമ്മസിക്കത്തില്ല എന്നുള്ളത് ശരിയെന്നാണ്. ഞാനും ഭാര്യയും എത്ര തവണ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും തമ്മസിക്കത്തില്ല. തമ്മസിക്കത്തില്ല എന്ന് പറഞ്ഞാൽ തമ്മസിക്കത്തില്ല. എന്നാ പിന്നെ തമ്മസിക്കണ്ട, പോ. വേറൊന്നും വേണ്ട. നിങ്ങളുടെ അച്ഛനെയോ അമ്മയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാരെയോ എന്തെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ നിങ്ങൾ നടത്തിയിട്ടുള്ള അവസാനത്തെ ശ്രമമില്ലേ? ഒരുപാട് ശ്രമങ്ങളുണ്ട്, അതിലെ അവസാനത്തെ ശ്രമം ഓർത്തു നോക്കി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ശരിയുടെ തെറ്റിന്റെയും ആഴവും തീവ്രതയും എത്രത്തോളം ഉണ്ട്. ഈ ശരി തെറ്റോടെ നിൽക്കട്ടെ, ഇതിനേക്കാൾ ഡേഞ്ചറാണ് നന്മയും തിന്മയും. നമുക്ക് എങ്ങനെ നന്മയും തിന്മയും തിരിച്ചറിയുന്നത്? ഇപ്പൊ ഈ മറ്റേ റീൽസിലൊക്കെ തിരിച്ചറിയാൻ എളുപ്പമുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നന്മയുള്ള ബാക്ക്ഗ്രൗണ്ട് കേട്ടോ, ഇത് നന്മയുടെ എന്തോ സാധനമാണ്, പാവപ്പെട്ട ഒരു പേരക്ക കച്ചവടക്കാരിക്ക് 100 രൂപ കൊണ്ട് കൊടുത്തോണ്ട് പോകുന്നു, എത്ര നല്ല ചേട്ടല്ലേ. അപ്പൊ നമ്മൾ മനസ്സിലായോ നന്മയാണ്. ഇതെങ്ങനെ തിരിച്ചറിയാം, നന്മയും തിന്മയും എങ്ങനെ തിരിച്ചറിയുന്നത്? ഞാൻ ആദ്യം ഒരു കഥ പറഞ്ഞു, ഈ അതൊന്നും വെറുതെ പറഞ്ഞ കഥയല്ലേ. കേട്ടോ, ഇത് നന്മയ്ക്കായിട്ടാണോ അതോ ദോഷത്തിനായിട്ടാണോ വന്ന് ഭവിക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. വരട്ടെ നോക്കട്ടെ. ആ കുതിരക്കാരൻ പറഞ്ഞ ഓർമ്മയില്ലേ, ആ കുതിരക്കാരനെ വിട്ടേക്കോ. അത് ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം. നിങ്ങളുടെ അച്ഛനോ അമ്മയോ അവരുടെ ജോലി എന്താണോ ആ ജോലി റീപ്ലേസ് ചെയ്താൽ മതി. ആ കുതിരക്കാരന്റെ മകനോ മകളുമായിട്ട് നിങ്ങൾ ഇരുന്നാൽ മതി, നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഞാൻ വെറുതെ പറഞ്ഞ കഥയല്ലത്. ഇറ്റ്സ് നോട്ട് എ സിലി തിങ്. ഇറ്റ് വാസ് പർപ്പസ്ഫുൾ. ഞാൻ പറഞ്ഞു വന്നത് നന്മയും തിന്മയും നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഈ ഇത് പണ്ട് മറ്റേ നേരത്തെ ഒരു ആപ്പിള് കാണിച്ചല്ലോ ആദമിനെ പുറത്താക്കിയത്, നീ നന്മ തിന്മയും തിരിച്ചറിഞ്ഞു എന്നൊരൊറ്റ കാരണം കൊണ്ടാ. നന്മ തിന്മയെ തിരിച്ചറിയുന്ന ഫലം കഴിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് നല്ല അടിപൊളി ഏതൻ തോട്ടത്തിൽ നിന്ന് പറഞ്ഞു വിട്ടത്. പ്രശ്നമാണ് നീതിബോധം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ആരോ പറഞ്ഞായിരുന്നു നീന്തി പോകണം. എന്താ സാധനം, എന്താ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറ എന്ന് വെച്ചാ ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞ ആ കീ ടൈം എന്താണെന്ന് ഡിഫൈൻ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. അതൊരു കീ ടൈം ആണല്ലോ നീന്തി ബോധം, ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് ഒരു കീ ടൈം ആണ്. ആ കീ ടൈമിനെ കുറച്ചുകൂടെ ഒന്ന് ഡിഫൈൻ ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് അത് തെളിഞ്ഞു കിട്ടും. നൈതികത എന്താണെന്ന് നമുക്ക് കുറ്റിയടിച്ച് ഉറപ്പിച്ചാലേ അതിനകത്ത് ബാക്കി കാര്യങ്ങളൊക്കെ കെട്ടിയിടാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആത്മാർത്ഥത ചില സ്ഥലത്തൊക്കെ മോറൽ പോലീസിങ് നടക്കുന്ന ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്.
ഒറ്റ കാരണമുണ്ട്. അത് നമുക്ക് നൈതികതയോ നീതി ബോധമോ ഒന്നും പറയാൻ പറ്റുന്നില്ല. മരത്ത് കെട്ടിയിട്ടൊക്കെയാണ് തച്ചു വെക്കുന്നത്. അങ്ങനെ പറയാൻ പറ്റില്ല. മോറൽ ആണ്, ഞാൻ പറഞ്ഞത് ശരിയാണ്. മോറൽ എന്ന ഒരു കൺസെപ്റ്റ് ആണ് പറഞ്ഞതെങ്കിൽ അത് പെർഫെക്റ്റ് ആണ്. മൊറാലിറ്റി അതാണെങ്കിൽ ഓക്കെ, പക്ഷെ എത്തിക്സ് അതല്ല. എത്തിക്സിൻ അതേസമയം എത്തിക്സിന്റെ ഒരു ഭാഗമാണ് മൊറാലിറ്റി. ഇപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആയി വരുന്നെന്ന് തോന്നുന്നു. എത്തിക്സ് എന്ന് പറയുന്ന ആ ഒരു ഡൊമൈനിലെ ഒരു ഭാഗത്ത് നമുക്ക് ഈ മൊറാലിറ്റിയെ കൊണ്ട് പിടിപ്പിക്കാം. അതൊരു ഒരു പോർഷനാണ്. പക്ഷെ മൊറാലിറ്റി അല്ല, സദാചാരമല്ല നൈതികത. അല്ല, ഈ വാസ്തവത്തില് ഈ നൈതികതയിൽ നിന്ന് ഈ നൈതികത രൂപപ്പെട്ടു വരുന്നതല്ല. നൈതികത ഓൾറെഡി നൈതികത ഉണ്ട്, എത്തിക്സ് അവിടെ ഉണ്ട്, നമ്മൾ അതിലേക്ക് എത്താത്തോണ്ടാണ്. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കേ തിരിച്ച്. അതെ, ഫിലോസോഫിക്കൽ കോൺസെപ്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിനെ ചെറിയ ചെറിയ കഷണങ്ങളാക്കി നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ഈ മൊസൈക്ക് എല്ലാം കൂടെ വെച്ചാലും ചിത്രമാകും. ആ ചിത്രം നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെട്ടാലേ നമുക്ക് ബാക്കി അടുത്ത ഭാഗത്തേക്ക് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഈ നമ്മളുടെ ഇതുവരെയുള്ള റിച്വൽസ് ആയാലും ആചാരങ്ങളായാലും അനുഷ്ഠാനങ്ങളായാലും ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സംസ്കാരമായാലും ആ സംസ്കാരങ്ങളുടെ എല്ലാം കൂടിച്ചേട്ടിലായിട്ടുള്ള ഒരു സിവിലൈസേഷൻ ആയാലും ഈ സിവിലൈസേഷന്റെ എല്ലാം പുറത്ത് നമ്മൾ പണിതു വെച്ചേക്കുന്ന ഒരു സ്റ്റാറ്റസ് ആയാലും ഒരു അതിൻ്റെ എല്ലാം കൂടി ഒരു ആകത്തുകയായിട്ടുള്ള പൊതുസമൂഹമായാലും ആ പൊതുസമൂഹം കണ്ടിരിക്കുന്ന പൊതുസമൂഹം മാർക്ക് ചെയ്തിരിക്കുന്ന കുറ്റിയടിച്ച് വെച്ചിരിക്കുന്ന അതിരടയാളങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലമല്ല നൈതികത. ആ നൈതികതയിലേക്ക് പല സമൂഹങ്ങൾ പലതരത്തിലാണ് എത്തിച്ചേരുന്നത്. നൈതികത എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. ആ നൈതികതയിലേക്ക് പല സമൂഹങ്ങളും അവരുടേതായ രീതിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമുക്ക് പറയാൻ പറ്റും. മനസ്സിലായോ? ക്ലിയർ ആയില്ല? ക്ലിയർ ആയോ? ഇല്ല, ഒരു പുകയായതല്ലേ ഉള്ളൂ. അത് പറയാം, പുകയായോ? അതായത് നൈതികത എന്ന് പറയുന്ന ഒരു ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കേണ്ട ഒരു സംഗതി കൂടെ പറയാം, ഒരു കഥയും കൂടെ പറയാം. ഒരു ഒരു ഓട്ടോറിക്ഷക്കാരൻ സ്ഥിരമായിട്ട് ബസ് കാത്ത് നിൽക്കുന്ന ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഒരു ആശുപത്രി ജീവനക്കാരിയുടെ ദേഹത്തേക്ക് ചെളി തെറിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു ഓട്ടോറിക്ഷക്കാരനുണ്ട്. വെറുതെ ജസ്റ്റ് ഫോർ എ ഹോറർ, വെറുതെ ഒരു തമാശക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഒരു ആശുപത്രിയിലെ റിസപ്ഷനിസ്റ്റ് ആയ ഒരു പെൺകുട്ടിയുടെ ദേഹത്തേക്ക് സ്ഥിരമായി ചെളി തെറിപ്പിച്ചുകൊണ്ട് പോകും. അവിടെ സ്ഥിരമായിട്ട് ചെളി തെറിപ്പിക്കാനുള്ള വെള്ളം ധാരാളം കെട്ടിക്കിടക്കുന്ന ഈ മറ്റേ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥിരമായി പൊട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന് കരുതിയിട്ടുള്ളൂ. അങ്ങനെ ചെളി തെറിപ്പിച്ചു പോകുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ. ഒരു ദിവസം ഓട്ടോറിക്ഷക്കാരൻ്റെ മകൾ അപകടത്തിൽപ്പെടുന്നു. ഇതേ ചെളി തെറിപ്പിക്കുന്ന ആ പെൺകുട്ടി ഇരിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ഈ പെൺകുട്ടിയെ ഈ ഇയാളുടെ മകളെ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നു. പിന്നാലെ ഓട്ടോറിക്ഷക്കാരനെ ഓടിപ്പിടിച്ച് അവിടെ എത്തുമ്പോഴത്തേക്കാണ് ഓട്ടോറിക്ഷക്കാരൻ കാണുന്നത് റിസപ്ഷനിരിക്കുന്നത് റിസപ്ഷനിസ്റ്റ് ഈ പെൺകുട്ടിയാണ്. അവര് തമ്മിലേക്ക് ഞാൻ നോക്കുന്നു, ഐ ടു ഐ കോൺടാക്ട്. ഭയങ്കര സംഭവം, അവിടെ എന്ത് സംഭവിക്കാം? നീ അവസാനം എന്റെടുത്ത് തന്നെ വന്നില്ലേ എന്ന് വേണമെങ്കിൽ ആ റിസപ്ഷനിസ്റ്റ് പറയാം. പക്ഷെ അവര് പറയുകയാണ്, നിങ്ങൾക്ക് ഇതിന് അത്യാവശ്യം പൈസ ചെലവാകും. ഈ ആശുപത്രിയിലാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപയെങ്കിലും ചെലവാകും. തൊട്ടപ്പുറത്ത് മറ്റൊരു ആശുപത്രി ഉണ്ട്, അവിടെ പോയി 1 ലക്ഷം രൂപയും ചെലവാകും. നിങ്ങൾ അവിടെ കൊണ്ടുപോകുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കും. എന്ന് ചോദിക്കുന്നു. ആര് ചോദിക്കുന്നു? റിസപ്ഷനിസ്റ്റ് ചോദിക്കുന്നു. അപ്പൊ റിസപ്ഷനിസ്റ്റിന്റെ അന്മോലമാകുക എന്താ ചെയ്യുന്നത്? റിസപ്ഷനിസ്റ്റിന്റെ നൈതികതയാണ് അവിടെ പ്രവർത്തിച്ചത്. മനസ്സിലായോ? കാരണം അവർക്ക് വേണമെങ്കിൽ മുൻവൈരാഗ്യം കൊണ്ട് സ്ഥിരമായി ചെളി തെറിപ്പിക്കുന്ന ഈ മനുഷ്യനോട് പകം കിട്ടാമായിരുന്നു. പക്ഷേ അവർ കണ്ടിരിക്കുന്ന അവരുടെ ബോധത്തിൽ തറഞ്ഞിരിക്കുന്ന നൈതികത ഒന്നുകൊണ്ട് മാത്രം അവർ പറയുകയാണ് നിങ്ങൾ മറ്റൊരു ആശുപത്രിയിൽ കൊണ്ടുപോകൂ, അതായിരിക്കും നല്ലത്, ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ട. കണ്ടാലും അറിയാം ഒരു സാധു മനുഷ്യനാണ് എന്നുള്ളത് കൊണ്ട്
അയാളങ്ങനെ പറഞ്ഞു വിടുന്നു. ഞാൻ ഉദാഹരണം പറഞ്ഞു തരുമ്പോൾ ഇത്തരത്തിൽ മനുഷ്യരുടെയൊക്കെ ഉള്ളിൽ ചില ഘട്ടങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന, അത് ഇന്നർകോമയിലാണ്, ചില ഘട്ടങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഒരു സംഗതിയാണ് ഈ നൈതികത എന്ന് പറയുന്നത്. ഇതേ പെൺകുട്ടിക്ക് തന്നെ മറ്റൊരു അവസരത്തിൽ ഇതുപോലെ പറഞ്ഞുകൊള്ളണമെന്നില്ല, മറ്റൊരാളോട് പറഞ്ഞുകൊള്ളണമെന്നില്ല. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും ഈ നൈതികത ബോധം നിങ്ങളുടെ ഉള്ളിൽ എല്ലാ സമയത്തും പ്രവർത്തിച്ചിട്ടില്ല, പ്രവർത്തിക്കുകയുമില്ല. ചില മനുഷ്യരോട് നമുക്കങ്ങനെ ഒരു അനുകമ്പ പോലും തോന്നത്തില്ല. ഇത് അനുകമ്പയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് എളുപ്പത്തിന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതുണ്ട്. ഒരു അനുകമ്പ പോലും തോന്നുകയില്ല, മറിച്ച് എന്തെങ്കിലുമൊക്കെ ആയിത്തീരട്ടെ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് വിട്ടേ. വാസ്തവത്തിൽ ആ ഒരു മാനസിക ഭാവത്തിന്റെ പേരാണ് ഈ നേരത്തെ പറഞ്ഞ നൈതികത എന്ന് പറയുന്നത്. ഈ മാനസിക ഭാവം ഒരു സമൂഹത്തിലെ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ മാനസിക ഭാവത്തിൽ സത്യസന്ധത ഉണ്ടായിരിക്കാം, കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കാം, വസ്തുനിഷ്ഠത ഉണ്ടായിരിക്കാം. അങ്ങനെ ഈ ഒരു കോൺസെപ്റ്റിലേക്ക്, ഈ ഒരു ആശയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഉപഘടകങ്ങൾ, ധാരാളം ഉപഘടകങ്ങൾ ചേർന്നിട്ടാണ് ഒരു നൈതികത രൂപപ്പെടുന്നത് എന്ന് ചുരുക്കം. ആ നൈതികതയാണ് ഏതാ ഞാൻ ഈ പറഞ്ഞ ചില ഘടകങ്ങൾ, സത്യസന്ധത, വസ്തുനിഷ്ഠത, കൃത്യത, ഇങ്ങനെയുള്ള നമ്മൾ വാല്യൂസ് എന്ന് പറയുന്ന, മൂല്യങ്ങൾ എന്ന് പറയുന്ന കുറേ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരൊറ്റ സംഗതിയാണ് നൈതികത എന്ന് പറയുന്നത്. ഈ നൈതികതയാണ് ഗവേഷണത്തിൽ ഉണ്ടാവേണ്ടത്. മനസ്സിലായോ? അതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ കൃത്യനിഷ്ഠ ഉണ്ടാവണം, സത്യസന്ധത ഉണ്ടാവണം, വസ്തുനിഷ്ഠ മനോഭാവം ഉണ്ടാകണം, സഹ ഗവേഷകരോടുള്ള അഭിലഷണീയമായ മനോഭാവം ഉണ്ടാകണം, ഗൈഡിനോട് മാർഗദർശിയോടുള്ള ഒരു അടുപ്പം ഉണ്ടാകണം, ഒരു പ്രാണിയെപ്പോലും ഒരു ഉറുമ്പിനും പീഡ വരുത്താതിരിക്കാനുള്ള ദയാവായ്പ ഉണ്ടാകണം. ഇങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും കൂടെ കൂടി ചേരുമ്പോഴാണ് നൈതികത എന്ന് പറയുന്ന ഒറ്റ പദമായി മാറുന്നത്, ഒറ്റ കാര്യമായി മാറുന്നത്. ഈ നൈതികതയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പൊ കുറച്ച് ദൃശ്യം വ്യക്തമായിട്ടുണ്ടാവും തോന്നുന്നു. ഇനി നമ്മൾ ബാക്കി നോക്കുമ്പോൾ ഇതൊക്കെ ക്ലിയർ ആകും. എത്തിക്കൽ പ്രിൻസിപ്പിൾസ്, വാസ്തവത്തിൽ ഈ ഒരു ഗവേഷണം എങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഒരു ഗൈഡ് ലൈൻ ആണ് ഈ എത്തിക്സ് നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ ആയിരിക്കണം ഗവേഷണം മുന്നോട്ട് പോകേണ്ടത്. ഗവേഷണത്തിൽ മാത്രമല്ല, ജീവിതത്തിലെ മുഴുവൻ മേഖലകളിലും നൈതികത ഒരു നിർബന്ധ ഘടകമാണ്. ഗവേഷണത്തിൽ മാത്രമല്ല എത്തിക്സ് വേണ്ടത്, എല്ലാ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും എത്തിക്സ് പരമപ്രധാനമായ ഒരു സംഗതി തന്നെയാണ്. അതിലെ ഘടകങ്ങൾ, ആ എത്തിക്സിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചായിരുന്നു, വിശദമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തത് സത്യസന്ധത. ഈ സത്യസന്ധത എന്ന് പറയുന്നത് ഈ ഗവേഷണത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യത്തിലും ജീവിതത്തിലുടനീളം സത്യസന്ധത പുലർത്തുന്നതാണ് നല്ലത്. ഇത് നമ്മൾ ഗതികേട് കൊണ്ട് ഇറക്കിൽ നിന്നോ ഒക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മോഷ്ടിക്കാറുണ്ട്. ഇറക്കെന്ന് പറഞ്ഞപ്പോ ചിലർ ചിരിക്കുന്നു, ചിലർ എറുക്കോ. അങ്ങനൊരു കുറുക്കനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കുറുക്കനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ എഴുതിയെടുത്തോളൂ, എഡ്യൂക്കേഷൻ റിസോഴ്സ് ഇൻഫർമേഷൻ സെന്റർ, അതിന്റെ ഷോർട്ട് ഫോം ആണ് ഇറക്ക്. സത്യസന്ധതയെ കുറിച്ച് ഓർമ്മ എനിക്ക് പെട്ടെന്ന് ഓടി വന്നത് ഇറക്കാണ്. കാരണം ഞാൻ എംബെഡിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ പഠിച്ചായിരുന്നു, സ്കൂളൊക്കെ പഠിക്കുന്നു. ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് ഇറക്കിനെ ആയിരുന്നു. ഞാൻ ഇവിടെ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ വന്നിട്ട് ആ സൈറ്റ് നിരന്തരം ഉപയോഗപ്പെടുത്തിയാണ് എൻ്റെ തീസസ് തയ്യാറാക്കിയത്. എൻ്റെ റിവ്യൂ ഓഫ് റിലേറ്റഡ് ലിറ്ററേച്ചർ മുഴുവൻ ഞാൻ ഇറക്കിൽ നിന്ന് കോപ്പി ചെയ്തതാണ്. ഇറക്ക് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? കേട്ടിട്ടില്ല. എഡ്യൂക്കേഷൻ റിസോഴ്സ് ഇൻഫർമേഷൻ സെന്റർ, നിങ്ങൾക്ക് ആവശ്യത്തിലധികം RRL, 3R എടുക്കരുത്, മറ്റേ സിനിമ ആയിരിക്കും RRL, റിവ്യൂ ഓഫ് റിലേറ്റഡ് ലിറ്ററേച്ചർ. ഇത്
ഇതിപ്പോ 2023 ഏപ്രിൽ ആണെങ്കിൽ 2023 ഏപ്രിൽ വരും. നിങ്ങൾ എന്താണോ തീസസ് സബ്മിറ്റ് ചെയ്യുന്നത് ആ മാസം വരെയുള്ള ഏറ്റവും പുതിയ ട്രെൻഡ്സ് ആൻഡ് ടെൻഡൻസ് ഉൾപ്പെടെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റും. നിങ്ങൾക്ക് ഇറക്കിനെ പരിചയമുണ്ട്. ഇറക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്ത് അബ്സ്ട്രാക്ട് കിട്ടും, ഫുൾ ടെക്സ്റ്റും കിട്ടും. ഫുൾ ടെക്സ്റ്റ് കണ്ട് നിങ്ങൾ ആരും അതിനകത്ത് പ്രലോഭത്തിന്റെ ആവരുത്. തീസസിന്റെയൊക്കെ ഫുൾ ടെക്സ്റ്റ് കിട്ടും. നിങ്ങൾ ആ വഴിക്ക് പോകരുത്. പ്ലേജറിസം ടൂള് കോബ്ര ഒക്കെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ട് പിടിക്കും, ഉറപ്പായിട്ട് പിടിച്ചിരിക്കും. പിന്നെ നിങ്ങൾ പേജ് മേക്കർ, ഇപ്പോഴും പേജ് മേക്കർ ചെയ്യുന്ന ആരും ഇട്ടല്ലോ അല്ലേ? ISM ചെയ്യുന്ന ആരും ഇല്ലല്ലോ. ISM മലയാളം ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ISM ഇംഗ്ലീഷാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും പിടിക്കും, ഉറപ്പായിട്ട് പിടിക്കും. ISM മലയാളമാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ കമ്പാരിറ്റീവ്ലി നിങ്ങൾ സേഫ് സോൺ ഉണ്ടാകും. കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ ISM പ്രത്യേകത എന്തോ, ASCII പ്രത്യേകത എന്തോ, നമ്മൾ ഈ കെ അടിക്കുമ്പോൾ ക എന്ന ചിത്രമാണ് കാണിക്കുന്നത്, ക എന്ന അക്ഷരമല്ല. അത് നമുക്ക് ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. യൂണിക്കോഡിലാണ് കെ എന്ന് ഞെക്കുന്നതെങ്കിൽ ക എന്ന അക്ഷരം തന്നെ വരും. അതെപ്പോ വേണമെങ്കിൽ ഡീകോഡ് ചെയ്തെടുക്കാം. അതുകൊണ്ട് ISM അതായത് ASCII നിങ്ങൾ മലയാളം ടൈപ്പ് ചെയ്തിട്ടാണ് തീസിസ് സമർപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ ഭാഗ്യമെന്ന് പറയും. ഏതായാലും മലയാളം യൂണിവേഴ്സിറ്റിയിൽ ISM പരിപാടി അനുവദിച്ചിട്ടില്ല. യൂണിക്കോഡിൽ തന്നെ തീസിസ് സബ്മിറ്റ് ചെയ്യാം. യൂണിക്കോഡിൽ തീസിസ് സബ്മിറ്റ് ചെയ്താൽ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ അവർ ഡീകോഡ് ചെയ്തെടുക്കാം. അതാണ് എൻ്റെ ഒരു പ്രത്യേകതയും ഒരു പ്രശ്നവും. ശരി, അപ്പൊ ഈ ഇതിനെ പരിചയപ്പെട്ടല്ലോ, എഡ്യൂക്കേഷണൽ റിസോഴ്സ് ഇൻഫർമേഷൻ സെന്റർ. അത് നിങ്ങളെ സഹായിക്കും. അതിനകത്ത് സെർച്ച് ബാറിനകത്ത് നിങ്ങളുടെ കീടേം അടിച്ചു കൊടുത്താൽ മതി. അതിന്റെ സർവറേന്ന് മറ്റേ ശങ്കരാചാര്യ പറയുന്നത് സർവറേന്ന് ഇങ്ങനെ അബ്സ്ട്രാക്ടുകൾ വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഓപ്പപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. ഫുൾ ടെക്സ്റ്റ് വേണോ എന്ന് പറഞ്ഞിട്ട് സൈഡിൽ ഓപ്ഷൻ വരും, നോക്കരുത്. അഡ്വാൻസ്ഡ് സെർച്ചും ഉണ്ട്, കീ ടൈംസ് മാത്രം കൊടുത്താൽ മതി, കിട്ടും. ആവശ്യമുള്ള എടുത്താൽ മതി, കുറേ സാധനം വരും. പക്ഷെ ഇതൊക്കെ വായിച്ചു തീർക്കാൻ എവിടെ സമയം, ഇഷ്ടംപോലെ സാധനം കിട്ടും കേട്ടോ. നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്താം. വേറെ ഏത് ഞാൻ പറയണമെന്ന് ഞാൻ നിയന്ത്രിച്ച് ഞാൻ അവസാനത്തേക്ക് പറയാം, എന്നെ ഓർപ്പിച്ചാൽ മതി. അപ്പൊ ഈ പിന്നെ ഗവേഷണത്തിൽ സാധാരണയായിട്ട് നമ്മളൊരു ഒരു ടൈറ്റിലേക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്? സത്യസന്ധതയുമായി ബന്ധപ്പെട്ട് പറയാം. ഞാൻ നേരത്തെ ഉറൂപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മളൊരു ടൈറ്റിലേക്ക് എങ്ങനെ എത്തിച്ചേരുന്നത്? സത്യസന്ധമായിട്ട് പറഞ്ഞു, ഒരു ടൈറ്റിലേക്ക് എങ്ങനെ എത്തിച്ചേരുന്നത്? നമ്മൾ ആദ്യം ഈ സിനോപ്സിസുമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രപ്പോസലുമായിട്ട് ചെല്ലുന്നു. ആ പ്രപ്പോസലുമായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ടോട്ടൽ കമ്മിറ്റി ഇരുന്നുകൊണ്ട് അവർ ഇങ്ങനെ വെട്ടി ഇങ്ങനെ തിരിച്ചു വെട്ടി അതിനെ വട്ടം തിരിച്ചൊരു ഒരു ബുൾസൈ പോലെ ആക്കിയിട്ട് അതിനൊരു ആരോ ഈ വാക്ക് ഇപ്പുറത്തിടാന്ന് പറയുന്നു. ആ വാക്കിന് അടിയിൽ കൂടെ കൊണ്ടുവന്ന് മേളിൽ സൈഡിൽ വെക്കുന്നു. ഇങ്ങനെ കുറേ പണിയെടുത്തിട്ടാണ് ഒരു ടൈറ്റിൽ ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞ റിസർച്ച് പ്രപ്പോസൽ നമ്മൾ എഴുതി കൊണ്ടുപോകുന്നത് വേറൊരു തീസറിന്റെ റിസർച്ച് പ്രപ്പോസൽ ഇങ്ങോട്ട് എടുത്തിട്ട് അവനെ ഇത് മാറ്റിയേക്കാം, എന്നിട്ട് വേറെ ഇത് കൊടുക്കാം എന്ന് പറഞ്ഞൊക്കെ എല്ലാം എഴുതിക്കൊണ്ടു പോകുന്നത് അല്ല. ശേ, ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ ബ്രേക്കിന്റെ സമയം ഒന്ന് പറയണേ. ഈ റിസർച്ച് പ്രപ്പോസല് തയ്യാറാക്കുമ്പോ മുതൽ ഈ ഓണസ്റ്റി, സത്യസന്ധത ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം റിസർച്ച് പ്രപ്പോസൽ കൊണ്ടാണല്ലോ നമ്മൾ ഈ നൈതികതയെ കുറിച്ചും ആലോചിക്കുന്നത്. നിങ്ങൾ വാസ്തവത്തിൽ ഞാനിത് പറഞ്ഞു പോയിട്ട് നിങ്ങൾ ഈ നൈതികതയെ കുറിച്ച് പരീക്ഷയ്ക്കല്ലാതെ ആലോചിക്കരുത്. കാരണം ഈ എത്തിക്സ് നിങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ട് ഒതുക്കിക്കൊണ്ട് കിടന്നാൽ നിങ്ങളുടെ ഗവേഷണം മുന്നോട്ട് പോവുകയില്ല. കാരണം എന്തെന്നറിയാം, സമയമായോ? ഓ, ഞാൻ ഇത് ഒന്ന് അവസാനിപ്പിച്ചിട്ട് ഞാൻ എന്താ പറഞ്ഞെന്നറിയാമോ? നിങ്ങൾ ഈ മാഷ് വന്നുകൊണ്ട് എത്തിക്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, എന്റെ ജീവിതത്തിൽ എത്തിക്സ് ഇല്ലാതെ ഞാൻ ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോയി ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ വേറെ ഏത് മേഖലയിലും എത്തിക്സ് ആയിക്കോളൂ, കുഴപ്പമില്ല. പക്ഷെ റിസർച്ചിന്റെ കാര്യം ഞാൻ ഇത് പറഞ്ഞിട്ട് പോകും, ഇത് പരീക്ഷയ്ക്കുള്ളതാണ്. ഇതല്ലാതെ നിങ്ങൾ ഗവേഷണത്തിൽ എത്തിക്സോട് കൂടി മാത്രമേ ഞാൻ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഗവേഷണം മുന്നോട്ട് പോകില്ല. 100% ഉറപ്പാണ്. നിങ്ങൾ ഉറപ്പായിട്ടും എവിടെ നിന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റും. അതൊരു പ്രകൃതി നിയമമാണ്, ഗവേഷണത്തിന്റെ പ്രകൃതി നിയമമാണ്. എവിടെ നിന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി അത് എന്റേതാക്കി മാറ്റും. അതിലിപ്പോ ഒരുപാട് ടൂൾസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ടൂൾസ് എന്ന് പറഞ്ഞാൽ ഈ ഇന്റർനെറ്റ് സംവിധാനം തന്നെ കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്
ഗവേഷകർക്ക് ഇങ്ങനെ മാനിപ്പുലേഷൻ നടത്താൻ വേണ്ടിയാണോ എന്ന് പറഞ്ഞ് ഞാൻ ആശങ്കപ്പെടുകയാണ്. നിങ്ങൾ ഗ്രാമറിലെ പരിചയപ്പെട്ടതാണോ? ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടോ? യൂണിവേഴ്സിറ്റിയിലുണ്ട്. വെരി ഗുഡ്. ഒരു അന്തസ്സുള്ള യൂണിവേഴ്സിറ്റി ആയാലും ഗ്രാമറിലി വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം. അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമല്ല, ഒരു മുതലല്ല. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര സൗകര്യമാണ്. സൗകര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇറക്കിനകത്ത് ഒരു സാധനം എടുത്തു ഗ്രാമറിലിയിൽ കൊടുക്കുന്നു, വേറെ സെന്റൻസ് ആക്കി തരുന്നു. അത് നമ്മുടെ സെന്റൻസ് ആയല്ലോ. പിന്നെ ചാറ്റ് ജിപിടിയുടെ അടുത്ത് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ പോയിട്ട് ചാറ്റ് ജിപിടി ചേട്ടാ ചേട്ടാ ഇരിക്കുന്ന ഈ സെന്റൻസ് ഒന്ന് മാറ്റിയിട്ട് ഇതുപോലത്തെ വേറെ സെന്റൻസ് ആക്കി തരുമെന്ന് വെച്ചാൽ നിഷ്പ്രയാസം ചെയ്തു തരാം. അത്രയും പണിക്ക് തന്നെ അറിയാം കേട്ടോ. ഇതൊരു അപകടം ഇപ്പോഴേ പറഞ്ഞേക്കാം. ചാറ്റ് ജിപിടി എടുത്ത് ഈ അടുത്ത കാലത്ത് ഈ അസൈൻമെന്റ് ഒക്കെ എഴുതാൻ പിള്ളേർ കൊടുക്കുമ്പോഴത്തേക്ക് അതിന്റെ തുടക്കത്തിൽ വരുന്ന സെന്റൻസ് ശ്രദ്ധിക്കണം. എനിക്ക് ഭാഷാപരമായി അത്ര കഴിവില്ല എന്നാ, എന്നാലും ഞാൻ ശ്രമിക്കാം എന്നൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടാണ് ചാറ്റ് ജിപിടി ഈ സാധനം അടിച്ചു തരുന്നത്. അതെങ്കിലും വായിച്ചാൽ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് ഈ സബ്മിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുൾപ്പെടെ ആയിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. ടീച്ചർ എടുത്ത് നോക്കുമ്പോൾ, ടീച്ചർ സാർ എനിക്ക് ഭാഷാപരമായി കഴിവില്ല എങ്കിലും ഞാൻ ശ്രമിക്കാം, മോർ ഓവർ ഞാനൊരു സോഫ്റ്റ്വെയർ ആണല്ലോ. തമാശ അല്ല, സീരിയസ് ആയിട്ട് ഇങ്ങനെ ഒരു സെന്റൻസോടുകൂടിയാണ് ഇത് തരുന്നത് സാധനം. നിങ്ങൾ നോക്കിയിട്ടില്ലേ അത്ര വൈദികത ഒക്കെ നിങ്ങൾക്കുണ്ടല്ലേ? ശരിക്കും എങ്ങനെ വരും? അതിന് ഭാഷാപ്രാവീണ്യം ഇല്ലെന്നൊക്കെ അത് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അതെങ്കിലും ഒന്ന് ഡിലീറ്റ് ചെയ്യണം. കാരണം എന്നിട്ട് എങ്കിലും ഞാൻ വിശ്രമിക്കാം, നിങ്ങൾ എന്നെ ആശ്രയിച്ചല്ലോ, ഞാൻ വിശ്രമിക്കാം. അപ്പൊ എന്നിട്ട് വേണം ഈ സാധനത്തിലേക്ക് ഈ സാധനം അസൈൻമെന്റ് ആയിട്ട് കൊടുക്കാൻ കേട്ടോ. ഇപ്പോഴുള്ള കേടുമാരൊക്കെ ഇത് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളും ഭാഗ്യം ചെയ്തവരാ. കുറച്ചാൾ കഴിയുമ്പോഴത്തെ കേടുമാരുടെ പുലിയാണ് കേട്ടോ. ഇത് കണ്ടുപിടിക്കാൻ ചിലപ്പോ ചാറ്റ് ജിപിടി തന്നെ ആയിരിക്കും. നീ ഇത് കൊടുത്തതാണോ? സത്യം പറ, ഞാൻ ഇപ്പൊ തേങ്ങ ഉടക്കും. ഉടക്കി സ്വാമി, ഉടക്കി സ്വാമി എന്ന് പറഞ്ഞ് റിസർച്ച് സ്കോളർ നിൽക്കും. തനിക്ക് ഞാൻ ഉടക്കാൻ പറഞ്ഞ അവസാനം ഉടക്കുമ്പോഴാണ് ചാറ്റ് ജിപിടി പറയുന്നത്, ഇത് കഴിഞ്ഞ തലമുറയിൽ തന്നെ കോപ്പി അടിച്ചതാണ്. നമ്മൾ ഈ വിഷയം തെരഞ്ഞെടുക്കുമ്പോഴും പലർക്കും പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല്, ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയമായിരിക്കും തെരഞ്ഞെടുക്കുന്നത്. ഒരിക്കലും നിങ്ങളൊക്കെ വിഷയം തെരഞ്ഞെടുത്ത് പോയി രജിസ്റ്റർ ചെയ്തു പോയി എന്ന് പറഞ്ഞ കാര്യമില്ല. നിങ്ങളുടെ വരുന്ന തലമുറയോട് പരിചയമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വിരോധമില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഒരിക്കലും തെരഞ്ഞെടുക്കണം. എന്തുകൊണ്ടെന്നറിയോ? ആ വിഷയം പണ്ടാ തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയമാണല്ലോ. അതിൽ നമുക്ക് പരമാവധി എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുത്തോണ്ടിരിക്കുക, ഇത് തീരത്തില്ല. ഇതിങ്ങനെ പടുത്ത് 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 അല്ലേ മനസ്സേ, പടുത്ത് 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 പതേപോലെ പണിയുന്ന പോലെ പടുത്തു പോവുക. അവസാനമാണ് ഈ ദൈവം വന്നിട്ട് ഭാഷ മൊത്തം കലക്കി കളയുന്നത്. പിന്നെ പണിയുമില്ല, തുണയുമില്ല, ഇണയുമില്ല. പാട്ടും പാടിയിരിക്കാൻ നടക്കും കടാപ്പുറത്ത് പരിക്കുട്ടി കിടന്ന പോലെ. ഞാൻ മനോന്റെ അല്ല പറഞ്ഞോ, ഞാൻ വേണ്ടി മനോനെ വിളിച്ചതാണ്. മനോന്റെ കൂടെ ജോയിൻ ചെയ്തവരൊക്കെ ഇപ്പൊ ഡോ ആയി, പത്രത്തിൽ പടമൊക്കെ വന്ന് ചരമക്കുളത്തിലല്ല കേട്ടോ. ഈ അല്ല, ഈ പി എച്ച് ഡിക്ക് ചേരുക എന്ന് പറഞ്ഞ മറ്റൊരു അർത്ഥത്തിൽ ഈ പടം വരാൻ വേണ്ടിയാണല്ലോ. ഒന്നീ ചരമക്കുളത്തിൽ പി എച്ച് ഡി നേടി, ഇന്ന ആളുടെ മകൾ ഇന്ന ആളുടെ മകൻ ഭർത്താവ് ഭാര്യ ഇതാണെന്ന് ചുളുവൻ നൈസായിട്ടൊരു പേരും കൂടെ വെച്ച് കടത്തി വിടുമല്ലോ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നത് മതി, ഇതൊക്കെ മതി, ഇത്രയും മെച്ചം തീർത്തേക്കുക, എത്ര പെട്ടെന്ന് തീർത്തേക്കുക, അടുത്ത വണ്ടി പിടിക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഗവേഷണ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ പുറകിന് കിടക്കുകയാണ്. എന്തോരം വിഷയങ്ങളുണ്ടറിയോ ലോകത്ത് ഗവേഷണം നടത്താൻ. നിങ്ങളിപ്പോ എടുത്തേക്കുന്നൊന്നും അല്ല, നിങ്ങളിപ്പോ എടുത്തേക്കുന്ന സെക്കൻഡ് ബെസ്റ്റ് വിഷയമാണ് എടുത്തേക്കുള്ളത്. ബെസ്റ്റ് വിഷയം ഇനി നിങ്ങൾ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഖനം ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ടു പേരോട് പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് നിങ്ങളത് എഴുതിക്കുന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ. ഞാനിപ്പോൾ പണിയെടുത്തോണ്ടിരിക്കുന്ന ഒരു ഗവേഷണം പറഞ്ഞത് വെച്ചത്, ഒരു ലേഖനം എഴുതിക്കൊണ്ടിരിക്കുന്നത്, മലയാള ചലച്ചിത്രകാര ശാഖയ്ക്ക് പാബ്ലോ നെരൂദയുടെ സംഭാവനകൾ എന്ന വിഷയത്തിൽ പ്രബന്ധം തയ്യാറാക്കുന്നു. ശരിക്കും പത്തൊന്നര സിനിമയ്ക്ക് നെരൂദ പാട്ട് എഴുതിയിട്ടുണ്ട് മലയാളത്തിൽ, നിങ്ങൾക്കറിയോ? അറിയത്തില്ല. അതാണ് അതിൻ്റെ വിഷയം. അപ്പൊ ഇങ്ങനെ എത്ര വ്യത്യസ്തമായ വിഷയങ്ങളുണ്ടെന്ന് അറിയാം. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു ലേഖനം വിജ്ഞാന കേരളയിൽ വന്നായിരുന്നു, നിങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് അറിയാം. ജെൻഡറിന് മലയാള പദം, ജനിതരം എന്ന പേരിലൊരു മലയാള പദമൊക്കെ
പറഞ്ഞിട്ട് അതിൻ്റെ സൈദ്ധാന്തിക തലത്തിലേക്കൊക്കെ പോയിട്ടുള്ള ഒരു ലേഖനം. എന്തായാലും കണ്ടു കാണത്തില്ല. അത് മാർച്ചിലായിരുന്നു തോന്നുന്നു, കഴിഞ്ഞ മാസമാണോ അതിൻ്റെ കഴിഞ്ഞ മാസം കേട്ടോ, വിജ്ഞാനകരൻ്റെ ഒരു ലേഖനമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ നമുക്ക് ഈ ഗവേഷണത്തിന് ശേഷം, പി എച്ച് ഡി എന്ന് പറയുന്ന ഔപചാരിക ഗവേഷണത്തിന് ശേഷം, അനൗപചാരികമായി ഇഷ്ടം പോലെ സമയമുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ പണ്ടെങ്ങോ ചെയ്തു പോയ കുർത്തക്കേടുകളുടെ കാര്യത്തിൽ കാര്യങ്ങൾ ഓർത്ത് പശുവൊക്കെ അയവിറക്കുന്നതുപോലെ അയവിറക്കി ചെറിയിരിക്കാം. ഈ നൈതികതയെ കുറിച്ച് പറയേണ്ടത് നമ്മളിപ്പം നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ. നൈതികതയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ചില കാര്യത്തിൽ നിന്നും അങ്ങനെ നൈതികമായ ഒരു ഉത്തരം കിട്ടില്ല, നിങ്ങളുടെ ഗവേഷണം പോലെ തന്നെ. ഇപ്പോ ഗർഭചിത്രം അപോർഷൻ, അതിന് നൈതികമായ ഒരു മറുപടി തന്നെ, അത് നല്ലതാണോ മോശമാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത് ആ സാഹചര്യം അനുസരിച്ചാണ്. നിങ്ങളിപ്പോ ചെയ്യുന്ന ഗവേഷണം പോലെ തന്നെയാണ്. യുദ്ധത്തിന് നൈതികമായിട്ടൊരു മറുപടി കിട്ടുമോ? ഇല്ല. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തെ കുറിച്ച് ഒരു അത് നൈതികമാണോ അല്ലയോ എന്ന് നമുക്കിപ്പോ ഒരു ഒരു എത്താൻ പറ്റത്തില്ല. കുതിരക്കാരൻ പറഞ്ഞ പോലെ വെറുതെ നോക്കട്ടെ എന്നാ പറയാൻ പറ്റൂ. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. വധശിക്ഷ, ദയാവധം, ഇതൊക്കെ പ്രശ്നങ്ങളാണ്. ഇതിനൊന്നും നമുക്ക് നൈതികമായിട്ട് ഇതിനൊന്നും ഒരു എന്താ പറയുക, നൈതികതയുടെ ചട്ടത്തിനകത്ത് നിർത്തിക്കൊണ്ടൊരു ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റത്തില്ല. എന്തിനേറെ പറയുന്നത് നൈതികത എന്താണെന്ന് പോലും പക്ഷേ ഇതുവരെ നേരെ ഒക്കെ ഡിഫൈൻ ചെയ്തിട്ടില്ല. എത്തിക്സ് എന്ന് പറയുന്ന ഈ പദം ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു. എത്തിക്സ് എന്ന് പറയുന്ന ഈ പദം ഗ്രീക്ക് ഭാഷയിലെ എത്തോസ് എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. എത്തോസ്, ETHOS, എത്തോസ് എന്ന് പറഞ്ഞാൽ മര്യാദ, പെരുമാറ്റം, സ്വഭാവം എന്നൊക്കെയാണ് അർത്ഥം. അതിൽ നിന്നാണ് ഈ എത്തിക്സ് ഉണ്ടായി വന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഈ എത്തിക്സ് രൂപപ്പെടുന്നത് വാസ്തവത്തിൽ ഒരു സമൂഹത്തിന്റെ കൊടുക്കൽ വാങ്ങലുകളിലൂടെ അവര് നിശ്ചയിക്കുന്ന ചില നോംസ്, ചില ചില ഘടകങ്ങൾ ചേർത്ത് വെച്ചിട്ടൊക്കെയാണ്. ആ ഘടകങ്ങളെയാണ് നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഘടകം സത്യസന്ധതയാണ് എന്ന് നമ്മൾ കണ്ടു. രണ്ടാമത്തേത് ഒബ്ജക്ടിവിറ്റിയാണ്. രണ്ടാമത്തേത് വസ്തുനിഷ്ഠതയാണ് എന്ന് ഞാൻ പറയുന്നു. വസ്തുനിഷ്ഠത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മിക്കവാറുമൊക്കെ ഈ പ്രബന്ധം എഴുതി തുടങ്ങുമ്പോൾ തന്നെ മിക്കവാറും പേർക്ക് അറിയാം ഇത് എങ്ങനെയാണ് അവസാനിക്കുന്നത്, ഇതിന്റെ റിസൾട്ട് എന്താണെന്നൊക്കെ പലരും പറയാം. കൺക്ലൂഷൻ ആൻഡ് സജഷൻസ് ചാപ്റ്റർ ആയിരിക്കും ആദ്യം എഴുതി വെക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇൻട്രൊഡക്ഷൻ ചെയ്ത് തുടങ്ങും. സത്യം പറഞ്ഞാൽ അതാണ് എളുപ്പം. കാരണം കൺക്ലൂഷൻ കൺക്ലൂഡ് ചെയ്തല്ലോ, സമാധാനം കഴിച്ചില്ലേ, ഇനി ഈ കൺക്ലൂഷനിലേക്ക് എങ്ങനെ എത്തിച്ചേർന്ന് എഴുതാൻ എളുപ്പമില്ലേ? സജഷൻസ് നമ്മൾ എഴുതിയിരിക്കണം. അടുത്ത വരും തലമുറ പഠിക്കട്ടെ ഈ വിഷയത്തിൽ എത്രയോ എക്സ്റ്റൻഷൻസ് ഉണ്ട്, അത് വരും തലമുറ പഠിക്കട്ടെ. അത് എഴുതി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമല്ലേ? എപ്പോ ഗൈഡ് ചോദിച്ചാലും ടീച്ചറെ കൺക്ലൂഷൻ എഴുതിക്കൊണ്ടിരിക്കുക, ശല്യം ചെയ്യും പ്ലീസ് എഴുതിക്കോട്ടെ, പ്ലീസ് എനിക്ക് 30 സെക്കൻഡ് തരും എന്ന് പറയാമല്ലോ. ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹൈപ്പോതെസിസ് രൂപീകരിക്കുന്നത് ഹൈപ്പോതെസിസ് തന്നെയാണ് മറ്റൊരു തരത്തിൽ കൺക്ലൂഷനായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് അറിയാമല്ലോ. നിങ്ങൾ ഇതിനോടൊന്ന് മനസ്സിലായി കാണും. ഈ കൺക്ലൂഷനിലേക്ക് എത്താൻ വേണ്ടിയുള്ള നെട്ടോട്ടമായിരുന്നു പിന്നീട്. അതിനുവേണ്ടി കിട്ടുന്ന ഡേറ്റയെ പരമാവധി അങ്ങോട്ടൊരു തള്ളു ഇങ്ങോട്ടൊരു തള്ളു ഇങ്ങനെ എന്നുവെച്ചാൽ നമ്മുടെ ഷേപ്പിനകത്ത് ആക്കി വരണ്ടേ? കൺക്ലൂഷൻ നമുക്കുണ്ടല്ലോ, ഇതിന്റെ എന്ത് റിസൾട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇത് തുടങ്ങിയേക്കുന്നത്. അപ്പൊ അതിലേക്ക് എത്തത്തില്ല, അതിലേക്ക് എത്തില്ല, തീർന്നു. പിന്നെ അപ്പോഴാണ് ശരിക്കും ഈ മനപ്രയാസവും വരുന്നത്, മാനദണ്ഡം ഉണ്ടാകുന്നത്, മനസ്സിന്റെ ദണ്ഡം ഒക്കെ ഉണ്ടാകുന്ന ആ സമയത്താണ്. പക്ഷെ ഞാൻ എന്തിനു വേണ്ടിയാണ് ഇത്രയും ഇത്രയും ഗവേഷണം നടത്തിയത് എന്നൊക്കെ ആലോചിക്കുന്ന ആ സമയത്താണ്. ഇനി മറ്റൊരു അതിനകത്ത് ഇതുണ്ട്. ഇനി മറ്റൊരു സംഗതി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇന്റഗ്രിറ്റിയാണ്. അതായത് നമുക്കൊരു ആത്മാർത്ഥത എന്നുള്ള ഒരു പരിഭാഷ കൊടുക്കാനാണ് എനിക്ക് താല്പര്യം. ശരിക്കും പറഞ്ഞാല് ഈ ഗവേഷണം കൊണ്ട് എന്താ മെച്ചം? ഗവേഷണം നടക്കുന്ന സമയത്ത് ചെലവ് നടക്കുന്നു, ഏറെ പോയിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം അന്തസ്സോടുകൂടി സമൂഹ മധ്യത്തിൽ കല്യാണ വീടുകളിൽ മരണ വീടുകളിലൊക്കെ ചെന്ന് നിൽക്കാം.
നല്ല വസ്ത്രങ്ങൾ ധരിക്കാം, ഇതൊക്കെയാണ് ഗവേഷണകാലത്ത് സ്റ്റൈപ്പൻഡ് നമ്മുടെ മെച്ചം. ഗവേഷണത്തിന്റെ 2 വർഷത്തെ സ്റ്റൈപ്പൻഡ് ഒക്കെ മേടിച്ച് വീട് പണി തുടങ്ങിയ ആൾക്കാരൊക്കെ ഗവേഷകരൊക്കെ നല്ല പൈസ ഉണ്ട്. പക്ഷെ ഇത് ഏറ്റവും ഭീകരമായിട്ട് പറഞ്ഞു, ഗ്യാപ് കിട്ടി ഗവേഷണമൊക്കെ 1-5 വർഷമൊക്കെ ആയിട്ട് ഇത് കഴിഞ്ഞ് റോഡിലോട്ട് വന്നപ്പോ എന്താ ചെയ്യുന്നത്? നല്ല വരുമാനമുണ്ടോ? പ്രശ്നമാണ്. എന്റെ ഒപ്പം പിന്നെ പി എച്ച് ഡിക്ക് 2-ാമത്തെ 1-ാമത്തെ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്ത എന്റെ ഒരു സുഹൃത്തുണ്ട്, ഇവിടെ എസ് പി എസ് സി എന്നോട് പഠിച്ചൊരു ഫ്രണ്ടാണ്. അവള് പിന്നെ ജെ ആർ എഫ് കിട്ടി, അതിന്റെ ഉന്നത യുവത്വത്താൽ ഇങ്ങനെ എന്ത് ചെയ്യുന്ന ഭീമസേനെ പോലെ ഇറങ്ങി നടക്കുമായിരുന്നു കാറ്റുപോലെ. എന്താ സംഭവിച്ചത്? ഈ പി എച്ച് ഡി തീസിസ് വയ്ക്കുന്ന അവസാന കാഴ്ചയായപ്പോഴത്തേക്കും മനസ്സ് ചെറിയൊരു താളം തെറ്റ കാര്യം പോയി. ഇത് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരുമാനമില്ല, വരുമാനം നിരക്കുകയാണ്, എന്ത് ചെയ്യും? കണ്ണിലിട്ട് കയറുന്നതുപോലെ തോന്നി. ഞാൻ ആശുപത്രിയിലായിട്ടുണ്ട് 2 ആഴ്ച. തമാശ അല്ല, ഞാൻ സീരിയസ്. ഇപ്പൊ ആളൊരു എൽ പി സ്കൂളിൽ പഠിപ്പിക്കുന്നു, റിസർവേഷൻ ഉള്ള ആളാണ്, അത് വേറെ കാര്യം. പക്ഷെ അത് ഇവിടെ പറയേണ്ട കാര്യമല്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്, ജോലി കിട്ടാൻ സാധ്യത ഉള്ള ഒരാളാണ്. പക്ഷെ ഈ സമയത്ത് ഒരൊറ്റ ടെസ്റ്റ് എഴുതിയിട്ടില്ല. ഏതാ ഈ ഗവേഷണത്തിന്റെ സമയത്ത്? ഗവേഷണ സമയത്ത് നമ്മൾ ഗവേഷണ അവസ്ഥയാണല്ലോ. അപ്പൊ നമ്മള് പി എസ് സി പരീക്ഷ ഒന്നും എഴുതുന്നത് ശരിയല്ല, ഒരൊറ്റ ഇന്റർവ്യൂ പോകാൻ പാടില്ല. കാരണം ഗവേഷണം നമ്മൾ ഒരു തപസ്യയായിട്ട് കൊണ്ടു നടക്കുന്നു. അത്യാവശ്യം നല്ല പൈസയുണ്ട്, വീട് പണിയൊക്കെ നടത്താം, വീട്ടിലെത്തിന്റെ ഫർണിച്ചറൊക്കെ മേടിച്ചിടാം, ഒരുപാട് സാധ്യതകളാണ്. വാസ്തവത്തിൽ നമ്മൾ എന്തിനാ ഈ ഗവേഷണം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പറയുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഒരു മാർഗമാണ്. ഇനിയിപ്പം കഴിഞ്ഞ ജൂൺ മുതൽ സർവകലാശാലയിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 1 PhD എങ്കിലും വേണമെന്നാണ് UGC പറയുന്നത്. കോളേജിൽ അത് അതിൻ്റെ ആവശ്യമില്ല, അപ്പൊ അത് പ്രശ്നമാണ്. പക്ഷെ അത് യൂണിവേഴ്സിറ്റി നീക്കും തോന്നും, അല്ലെ UGC നീക്കും തോന്നും അല്ലേ? PhD കർശനമാണോ എന്നുള്ളത് ഒഴിവാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ PhD എന്ന് പറയുന്നത് ചിലരെ സംബന്ധിച്ചിടത്തോളം ആ പേരിന് മുന്നിൽ ഡോ എന്ന് വെക്കാനുള്ള ഒരു, ഡോ എഴുതി കുത്തിട്ട് വെക്കാനുള്ള, അല്ലെ DR എഴുതി കുത്തിട്ട് വെക്കുമ്പോൾ ഉള്ള ഒരു ആഹ്ലാദമുണ്ടല്ലോ. ഈ അറ്റൻസിന്റെ രേഖകളൊക്കെ വരുമ്പോൾ DR ശോഭന കുഞ്ഞമ്മ എന്നൊക്കെ എഴുതുമ്പോഴത്തേക്കും ഞാൻ ആരാ? ഞാൻ യൂണിവേഴ്സിറ്റി അധ്യാപകനാകുന്നതിന് മുമ്പ് ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു, സർക്കാർ സ്കൂൾ. എന്റെ PhD കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഞങ്ങളുടെ ഹെഡ് മാസ്റ്ററോട് പറഞ്ഞു, സാർ എന്റെ പേരെഴുതുമ്പോൾ DR എന്ന് എഴുതിയിട്ട് എഴുതണം. അങ്ങനെ എഴുതാൻ പറ്റുമോ സാർ, എഴുതിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ HMLനെ കൊണ്ട് ഞാൻ എഴുതിച്ചിട്ടുണ്ട്. എന്നെ 2-3 മാസം ഞാൻ ഈ DR കൂടിയാണ് ഞാൻ ഇവിടെ ജോലി ചെയ്തത്. അപ്പം എന്തിനു വേണ്ടിയത് ഞാൻ അങ്ങനെ ചെയ്യിച്ചത്? എന്റെ സഹപ്രവർത്തകരുടെ അസൂയ പിടിച്ചു പറ്റാൻ വേണ്ടി. അവർക്കാർക്ക് DR ഇല്ല, അപ്പൊ അവര് വന്ന് രജിസ്റ്റർ എല്ലാ ദിവസവും അവര് വന്ന് ഒപ്പിടാൻ നോക്കുമ്പോ അതിനുവേണ്ടിയാണ്. ഈ 2-ാമത്തെ ബീച്ച് കേട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പൊ സർവകലാശാല എന്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ അസൂയ പിടിച്ചു പറ്റാൻ. ഓ 2 PhD എല്ലാ ദിവസവും കാണിച്ചോ. ശരി, പ്രത്യേകിച്ച് എന്താ പറയാ, 2-ാമത്തെ PhD ചെയ്തത് പ്രത്യേകിച്ച് 5 പൈസയുടെ പ്രയോജനം ഇല്ല കേട്ടാ. 1 രൂപ പോലും അറിയാൻ കിട്ടുന്നില്ല, 1 അനുകൂല്യം ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടു, ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ഉള്ളതാണ്. പക്ഷെ ഗവേഷണത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ഗവേഷണം നടത്തണം? ഈ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് ഓഫ്കോഴ്സ് എത്തിക്സിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തിനു ചെയ്യണം? വീട്ടിന്റെ മുമ്പിൽ നെയിം ബോർഡ് വയ്ക്കാനാണോ? അങ്ങനെയാണെങ്കിൽ 25,000 രൂപ കൊടുത്താൽ DR കിട്ടുന്ന എത്രയോ സ്ഥലങ്ങളുണ്ടെന്നറിയോ. ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഒരു ബിഎഡ് കോളേജിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളില് ഒരിക്കലൊരു വലിയ ആഘോഷം നടക്കുന്നു. ബെൽഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയ ഡോക്ടർ ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ്, അദ്ദേഹത്തിന് ആദരവ്. ഭയങ്കര സമ്മേളനം ഇതൊക്കെ നടക്കുന്നു. നമ്മൾ ചെയ്യോ, ഇംഗ്ലണ്ടിലെ ഏതോ ഒരു യൂണിവേഴ്സിറ്റി ആയാലും ബെൽഫോർഡ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ ഞാനങ്ങനെ ധരിച്ചു.
വെറുതെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി ബെൽഫോർഡ് യൂണിവേഴ്സിറ്റി നിന്ന്. ആദ്യത്തെ റിസൾട്ട് എന്റെ വരുന്നത് ബെൽഫോർഡ് ഫ്രോഡ് യൂണിവേഴ്സിറ്റി നിന്ന്. നിങ്ങൾ നോക്കിയോ ബെൽഫോർഡ് ഒക്കെ പേര് കേട്ടായിരിക്കും, ഓക്സ്ഫോർഡിന്റെ അനിയൻ ബെൽഫോർഡ്, അങ്ങനല്ലേ? ഒന്നുമില്ല, ഇത് യു എയിലെ ഏതോ ഒരു എംബ്രൈറ്റിലിരുന്ന് ആരോ ഒപ്പിക്കുന്ന ആരോ ആരുടെ വീട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. സർട്ടിഫിക്കറ്റ് കിട്ടും 25,000. കൊളംബോ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, ശ്രീലങ്കയിലാണ് എന്നാണ് സങ്കല്പം. തമിഴ്നാട്ടിൽ നിന്നാണ് സർട്ടിഫിക്കറ്റ് വരുന്നത് കേട്ടോ. വലിയ ഫംഗ്ഷനൊക്കെ നടത്തി തരും, ഡോക്ടറേറ്റ് കിട്ടും. വേറെ എത്ര യൂണിവേഴ്സിറ്റികളുണ്ടെന്നറിയോ? ഇനി ഇതെല്ലാം പോട്ടെ, ഈ നിങ്ങൾ ഇത്ര മെനക്കെട്ട് ക്ലാസ്സിലൊക്കെ ഇരുന്ന് നിങ്ങൾ കടലാസിലൊക്കെ എഴുതി അല്ലെ ഫോണിലൊക്കെ റെക്കോർഡ് ചെയ്ത് എടുത്തിട്ടൊക്കെ പോകുന്നു. എത്രയോ പേര് പിന്നെ പൈസ കൊടുത്താൽ എഴുതി തരും തിരിച്ചു തന്നെ. നിങ്ങളിങ്ങനെ വീട്ടിൽ ചാരിച്ചെല്ലുന്നുണ്ട് പാട്ടാ കേട്ടിരിക്കാം, തിരിച്ചു ആരെങ്കിലും എഴുതി തരും. പോട്ടെ, ഈ നിർഗുണനായി എന്നോട് വരെ രണ്ടു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇത്രയും കേട്ടത് 100 തിരിച്ചു ചോദിച്ചിട്ടുണ്ട് പൈസ തരാന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ പോട്ടെ, ഈ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡാണല്ലോ UGC കേരളിസ്റ്റൻ ജേർണലുകളിൽ ആർട്ടിക്കിൾസ് പബ്ലിഷ് ചെയ്യുന്നത്. ഞാൻ ഇത്തരം ഇതിനകത്തോട്ടൊക്കെ വളരെ കൗതുകമുള്ള കുട്ടിക്ക് ലേശം കൗതുകം കൂടുതലായതുകൊണ്ട് ചില ഫേസ്ബുക്കിലൊക്കെ വരുന്ന ചില സാധനത്തിലൊക്കെ ഞാൻ കുത്തി കഴിഞ്ഞിട്ട് എന്റെ ഫോണിൽ എത്ര നോട്ടിഫിക്കേഷൻ, എത്ര ഇത് വാട്സപ്പിൽ എത്ര മെസ്സേജാ വരുന്നുണ്ടല്ലോ. 2,000 രൂപ കൊടുത്താൽ മതി, ഇന്ന് പേപ്പർ അയച്ചാൽ നാളെ പബ്ലിഷ് ചെയ്ത് കിട്ടും. UGC കേരളിസ്റ്റർ ശരിക്കും ഒറിജിനൽ കേരളിസ്റ്റർ ഞാൻ നോക്കി, ആ പ്രസംഗം ഒറിജിനലാണ്. ഇന്ന് കൊടുത്ത അത്യാവശ്യത്തിന് എനിക്കിപ്പോ നാളത്തേക്ക് ഒരു കേരളിസ്റ്റ് പബ്ലിക്കേഷൻ വേണം എന്നാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ കൊടുത്താൽ നാളെ സാധനം കിട്ടും. അവരെ ഓൺലൈൻ സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്തേക്കും, നമുക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് അയച്ചു തരും, അത് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് പ്രിന്റഡ് കോപ്പി വേണമെന്നുണ്ടെങ്കിൽ 500 രൂപയോ അങ്ങനെ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൂടി അയച്ചു തരും. എത്ര സുന്ദര സുരക്ഷിതമായ ലോകമാണെന്നറിയാം. നിങ്ങൾ പാവങ്ങൾ ഇതൊന്നും അറിയാതിരിക്കും, അതോ നിങ്ങളിത് എത്ര പബ്ലിക്കേഷൻ ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവില്ല അപ്പൊ കഴിഞ്ഞില്ലേ. 2,000 രൂപ കൊടുത്താൽ മതി, സിമ്പിളാണ്. എന്താണ് പരിപാടി എന്നറിയാം? വലിയ പ്രസിദ്ധീകരണങ്ങളൊക്കെ പബ്ലിക്കേഷനുള്ള UGC കേരളത്തിലുള്ള പബ്ലിക്കേഷനാണ്, അവർ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ഇഷ്യൂ ഇറക്കത്തില്ല, ഒന്നോ രണ്ടോ ഇഷ്യൂ ഇറക്കത്തില്ല. മന്ത്ലി ആയിരിക്കും. ഇപ്പോൾ ഏപ്രിലായില്ലേ, ഫെബ്രുവരി ലക്കം ഇറക്കുന്നില്ല. എന്നിട്ട് എന്ത്, ഇങ്ങനെ കിട്ടുന്ന മുഴുവൻ സാധനങ്ങളും കൂടെ ചേർത്ത് ഒരു ഫെബ്രുവരി ലക്കം പിന്നെ എപ്പോഴെങ്കിലും ഇറക്കും, മനസ്സിലായോ? ആ ഫെബ്രുവരി ലക്കം വെബ്സൈറ്റില് എപ്പോഴാണെങ്കിലും ആഡ് ചെയ്തുകൊണ്ടിരിക്കാം. UGC അല്ല അവന്റെ അപ്പാർട്ട്മെന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾ നന്നാവാൻ പോകുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ വളരെ സുലഭമായിട്ടുള്ള ഒരു മേഖലയാണിത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ സത്യസന്ധരായിട്ട് ഇത്തരം ചതിക്കുഴികളിലൊന്നും ചെന്ന് ചാടത്തില്ല, ചാടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ആരും അവിടെ പോകരുത്, ഞാൻ അതിന്റെ ഫോൺ നമ്പർ പോലും നിങ്ങൾക്ക് അറിവ് തരുന്നില്ല. അതല്ലേ മനസ്സില്, ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ ഒരു ഇന്റഗ്രിറ്റി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അടുത്തൊരു സംഗതി സൂക്ഷ്മതയാണ്, കെയർഫുൾനെസ്, സൂക്ഷ്മത. ഏതെങ്കിലും ഒരു വിഷയം ഗവേഷണം ചെയ്യുക എന്നതുകൊണ്ട് ഇത് പിന്നെ ലിറ്ററേറ്റീസിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. ലിറ്ററേറ്റീസ് എ ഗൈഡ് ടു റിസർച്ച് എന്ന് പറയുന്ന പുസ്തകമുണ്ട്, PDF നെറ്റിൽ അവൈലബിൾ ആണ്, 70 ഇറങ്ങിയ പുസ്തകമാണ്. ഇതിന്റെ PDF കിട്ടും. ഇത് നിങ്ങൾ ഒന്ന് എടുത്ത് നിങ്ങളുടെ ഈ ഗവേഷണ കാലത്ത് ഒന്ന് മറച്ചു നോക്കണം, പ്രയോജനപ്പെടും. ദ ലിറ്ററേറ്റീസ് എ ഗൈഡ് ടു റിസർച്ച്, ശരിക്കും അത് ഹ്യൂമാനിറ്റീസുകാർക്കാണ് പ്രയോജനപ്പെടുക, ഭാഷാ ഗവേഷകർക്ക് പ്രത്യേകിച്ച്. 70 പുസ്തകമാണ്, ഓതർ ജോർജ് വാട്സൺ. അതിനകത്തുണ്ട് ജോർജ് വാട്സൺ. കിട്ടും, അവൈലബിൾ ആണ്, PDF ഉണ്ട്. നീ അഥവാ PDF നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോയി നോക്കും? ഇല്ല, അത് കിട്ടും. ചില സമയത്ത് തരില്ല, അവര് സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ പറയും. പ്രോജക്ട് കുട്ടൻ കൊടുക്കുന്നത് കേട്ടിട്ടുണ്ടോ? അതിൽ പോയി നോക്കണം.
പ്രോജക്റ്റ് ഗുട്ടൻബർഗ്, പ്രോജക്റ്റ് ഗുട്ടൻബർഗ് പി ഡി എഫ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ഫോർമാറ്റിൽ വേണമെന്ന് ചോദിക്കും, വേർഡ് ഫോർമാറ്റ് വേണമെങ്കിൽ വേർഡ് കിട്ടും കേട്ടോ. വേർഡ് കിട്ടിയാലും മെച്ചം എന്താ, പി ഡി എഫ് കിട്ടിയാലും മെച്ചമാണ്. പുസ്തകം കിട്ടിയാലും മെച്ചമല്ലേ, ഗൂഗിൾ ലെൻസ് ഉണ്ടല്ലോ. ഒരു ഇപ്പോ മിക്കവാറും ലൈബ്രറിയിൽ നിന്നും ഫോൺ കയറ്റുന്നില്ല കേട്ടോ, എന്താ എഴുതുന്നറിയുന്നില്ല, അരമണിക്കൂർ കൊണ്ട് തീസ് നമുക്ക് ഫോണിനകത്താക്കി പോകത്തില്ലേ, ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്താ പോകുന്നത്. ഗൂഗിൾ ലെൻസ് ഉണ്ടെങ്കിലേ എന്നൊക്കെ അറിയത്തില്ലേ, അറിയാത്തതുണ്ടോ. എനിക്ക് അത്ഭുതം ഈ ഗൂഗിൾ ലെൻസ് ഉപയോഗിക്കാത്ത മനുഷ്യരിപ്പോഴും ജീവനോടെ ഗവേഷകരായിട്ടുണ്ടെന്ന്. ഗൂഗിൾ ലെൻസ് എടുത്ത് ഫോട്ടോ എടുത്തതുപോലെ ഇങ്ങനെ പേജിന്റെ പുറത്ത് പിടിക്കുക, മലയാളം ആയിക്കോട്ടെ ഇംഗ്ലീഷ് ആയിക്കോട്ടെ ഒരു ഫോട്ടോ എടുക്കുന്ന പോലെ ക്ലിക്ക് ചെയ്യുക, അതിന്റെ സൈഡിൽ ടെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും, ടെക്സ്റ്റിൽ ഞെക്കുക, അതിനുശേഷം കോപ്പി ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ വരും, കോപ്പി ടെക്സ്റ്റ് കൊടുക്കുക, ആ കോപ്പി ടെക്സ്റ്റ് നിങ്ങൾ ഡോക്സിൽ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. ഗൂഗിൾ ഡോക്സ് എന്ന് കേട്ടിട്ടുണ്ടാവില്ല, ഗൂഗിൾ ഡോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നുണ്ടാകുമല്ലോ, വോയിസ് ടൈപ്പിംഗ്. ഞാൻ എൻ്റെ അവസാനം എഴുതിയ ഒരു 10-12 പുസ്തകങ്ങൾ സംസാരിച്ച് ടൈപ്പ് ചെയ്തതാണ് കേട്ടോ. ഗൂഗിൾ ഡോക്സിനോട് സംസാരിക്കുന്നു, ഡോക്സ് എനിക്ക് വേണ്ടി ടൈപ്പ് ചെയ്തു തരുന്നു. അതുകൊണ്ട് കായികാധ്വാനം കുറവാണ്. എൻ്റെ തീസിസ് ഞാൻ രണ്ടാമത്തെ തീസിസ് മുഴുവൻ ചെയ്തത് ഡോക്സിനോട് പറഞ്ഞിട്ടാണ്. മുഴുവൻ ലേഔട്ട് ചെയ്തതും ഞാൻ തന്നെ, മുഴുവൻ പ്രിൻ്റ് ഔട്ട് എടുത്തതും എൻ്റെ വീട്ടിൽ തന്നെ. നിങ്ങൾ നിർബന്ധമായും ഈ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നതൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടൊരു ടിപ്സാണ് കേട്ടോ. നിങ്ങൾ നിർബന്ധമായും ഒരു 3-in-1 പ്രിന്റർ വാങ്ങി കൊടുക്കുക വീട്ടിൽ. ഫെലോഷിപ്പ് കിട്ടുന്നുണ്ടല്ലോ, 10-13,000 രൂപയൊക്കെ, 17,000 രൂപയൊക്കെയാണ്. എച്ച് പിയുടെ ഒക്കെ നല്ല സാധനം കിട്ടും. 3-in-1 പ്രിന്റ് കോപ്പി സ്കാൻ ഒരു സാധനം മേടിച്ച് വീട്ടിൽ വെച്ചാൽ, ആവശ്യത്തിന് പേപ്പറും മേടിച്ച് വെച്ചാൽ നിങ്ങളുടെ ദിവസം നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രിന്റ് കിട്ടാം. എന്താ പ്രശ്നം അറിയാമോ, ഇവിടെ എസ് പി എസിൽ എൻ്റെ സീനിയർ ആയിട്ടുള്ളൊരു ചേട്ടൻ, ഇവിടെ ഇപ്പം എൻ സി ആർ ടിയിലെ അധ്യാപകനാണ്, അതുകൊണ്ട് പേര് പറയുന്നില്ല. ചേട്ടൻ ഞാനിവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പി എച്ച് ഡി തീസിസ് അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്തു, സബ്മിറ്റ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങിയ ആള് തീസിസ് നിന്ന് മറച്ചു നോക്കുന്നതുകൊണ്ട് അവിടെ കുഴഞ്ഞു വീഴുന്നതുകൊണ്ട് തീസിസ് എസ് പി എസിനെ കൊണ്ട് സബ്മിറ്റ് ചെയ്തു, പുറത്തോട്ട് ഇറങ്ങി കയ്യിലിരുന്ന തീസിസ് ഒന്ന് എടുത്ത് മറച്ചു നോക്കി, ആശ്വാസ നെടുവീർപ്പുകൾ കൊണ്ട് ചടയെന്ന് പറഞ്ഞു മല തന്നെ വീണു. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ തീസിസിന് ഉള്ളിലെ ഒരടുത്ത് പേജ് മാറിപ്പോയി, 72-ാമത്തെ പേജ് കഴിഞ്ഞിട്ട് 120-ാമത്തെ പേജ് ആയിരിക്കുന്നു എല്ലാ തീസിസിനും. ഇവിടെ ഈ ഫ്രണ്ടില് അവർക്കറിയില്ലല്ലോ, അവർക്ക് പി എച്ച് ഡി കിട്ടത്തില്ലല്ലോ. ഈ ഡിറ്റിപ്പിക്കാർ പറ്റിച്ച പണിയ, അല്ല ഡിറ്റിപ്പിക്കാരല്ല, ബൈൻഡിങ് സെന്ററല്ലേ ചേട്ടൻ പറ്റിച്ച പണിയ. പിന്നെ സെക്യൂരിറ്റി ചേട്ടനെയൊക്കെ വിളിച്ച് രാത്രി വന്ന് തുറന്ന്, 8 മണിക്ക് തുറന്ന് അതെല്ലാം എടുത്തുകൊണ്ട് പോയി രാത്രി തന്നെ ബൈൻഡറിന്റെ വീട്ടിൽ പോയി അത് ചെയ്ത് പുലർച്ചെ 5 മണിക്ക് കുറച്ച് തുറന്നുകൊണ്ട് വെച്ചിട്ടാണ് പുള്ളിക്ക് പി എച്ച് ഡി കിട്ടുന്നത്. വെറുതെ ഓർമ്മിച്ചേ ഉള്ളൂ, ടെൻഷൻ എടുപ്പിക്കാൻ വേണ്ടിയല്ല. നീ അതിനകത്ത് ഉണ്ടാകുന്ന ഓരോ സ്കലിതങ്ങൾക്കും ഓരോ പേജ് മാറ്റത്തിനും നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി, അല്ല ഗീഡല്ല. അതിനകത്ത് ഉണ്ടാകുന്ന ഓരോ അക്ഷരത്തെറ്റിനും നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി, അല്ലാതെ മലയാളത്തിലെ പ്രമുഖ കവികളൊന്നുമില്ല. അവരെ വെക്കിട്ട് കയറാൻ നിൽക്കില്ല. അപ്പൊ ഈ സൂക്ഷ്മത അതിനെ കുറിച്ചാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഗവേഷണം ചെയ്യാന്നതുകൊണ്ട് ആ വിഷയം പഠിക്കുകയല്ല, ആ വിഷയത്തെ കുറിച്ചുള്ള ചോദ്യം ചോദിക്കലും ഉത്തരം കണ്ടെത്തലുമാണ്. ഒരു വിഷയം നിങ്ങൾ ഗവേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ അതർത്ഥം അതിന് പഠിക്കുകയല്ല, അതിനോട് ആ വിഷയത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനുള്ള ഉത്തരം കണ്ടെത്തുന്നു, കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഈ മുഴുവൻ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, അത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കണം. നിങ്ങൾ മുഴുവൻ കണ്ടെത്തി ഇത് എല്ലാം കൂടെ പഠിച്ചു തീർത്തിട്ട് പൊതുസമൂഹം നിങ്ങളെ വിളിച്ചിട്ട് പത്മശ്രീ പുരസ്കാരം ഒന്നും തരാൻ പോകുന്നില്ല. മാക്സിമം ഒരു പി എച്ച് ഡി, അതിനപ്പുറത്തേക്ക് നോക്കണ്ട, കിട്ടില്ല. ഒരു പി എച്ച് ഡിക്കുള്ള പണി എടുത്താൽ മതി. ചിലരുടെ വിഷയം തന്നെ ഒരു 9 PhD വിഷയമില്ല. അപ്പൊ ഗൈഡ് ചോദിക്കും, മോളെ ഇത് വേണോ, മോനെ ഇത് എടുക്കണോ? ഇല്ല സാർ, ഇതൊക്കെ നീ പറ്റും. ഞാൻ ബാഹുലനാണല്ലോ, ഞാൻ ഭീമസേനാണല്ലോ എന്നൊക്കെ പറയും. അവസാന കാലങ്ങളിൽ ഈ കുരിശെടുത്തന്റെ തലയടച്ച് ആരാണ് ഈ കൂട്ടത്തിലുള്ളത് എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ മുഖത്ത് നോക്കി ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കും ഗവേഷകർ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുവരെ ആരും ചോദ്യം ചോദിച്ചിട്ടില്ലാത്ത, ഉത്തരം കണ്ടെത്തിയിട്ടില്ലാത്ത മേഖലകളിലേക്ക് നിങ്ങളുടെ നോട്ടം പതിയുന്നു. അങ്ങനെ നോട്ടം പതിയുമ്പോഴാണ് അതൊരു വാലിഡ് ഡോക്യുമെന്റ് ആയിട്ട് മാറുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലക്ഷ്യമായിട്ട് ഏതെങ്കിലും ഒരു വാക്കോ ഒരു ചിഹ്നമോ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ പരിപൂർണ ഉത്തരവാദി
ആ ഗവേഷകൻ മാത്രമാണ് ഗവേഷകൻ മാത്രമാണ്. അപ്പൊ നിങ്ങൾ ഇതെല്ലാം ഗൈഡ് കണ്ടിട്ട് അല്ലെ ഗൈഡല്ലേ സാക്ഷ്യപ്പെടുത്തി വിടുന്നത്? ശരിയാണ്. എന്റെ ആദ്യത്തെ ഗൈഡ് ഡോക്ടർ കെ പി സുരേഷ് സാർ. സാറിപ്പോ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ്. സാറ് എന്റെ പി എച്ച് ഡി തീസിസ് നോക്കിയിരുന്നത് പുലർച്ചെ 3 മണിക്കാണ്. പറഞ്ഞാൽ വിശ്വസിക്കാൻ നടത്തില്ല. ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി പോകുമ്പോഴത്തേക്ക് അവിടുത്തെ എസ് പി എസിലെ സ്കൂൾ ഓഫ് പെട്രോളിയൽ സയൻസിലെ ലൈബ്രറിയിൽ രണ്ട് മേശ ചേർത്ത് പിടിച്ചിട്ട് ലൈബ്രറിയിൽ കിടക്കും. സാറും ലൈബ്രറിയിൽ എന്നോടൊപ്പം അടുത്ത് രണ്ട് മേശ പിടിച്ചിട്ട് കിടക്കും. പുലർച്ചെ 3 മണിയാകുമ്പോഴത്തേക്ക് സാർ അലാറം വെച്ച്, സാർ അത്രയും ജോലി തിരക്കുള്ളതുകൊണ്ടാണ് അലാറം വെച്ച് എഴുതിയിരുന്നത് എന്റെ തീസിസ് കറക്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ അതൊന്നും കൊടുക്കണ്ടി പോകട്ടെ, ഞാൻ ഉറപ്പു. പക്ഷെ ആള് കൊടും ഭീകരനാണ്. ഈ പത്തനംതിട്ട ജില്ല അല്ല വേണ്ട, ഇവിടെ പത്തനംതിട്ട ജില്ലയിലെ ഒരു കോളേജ് ട്രെയിനിങ് കോളേജിലെ ഒരു പ്രിൻസിപ്പൽ സാറിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു. ഒരു ദിവസം ചെന്നപ്പോ കാണുന്ന കാഴ്ച പി എച്ച് ഡി തീസിസ് പ്രൂഫ് കൊടുത്തതാ, രണ്ടായിട്ട് വലിച്ച് കീറി ഇങ്ങനെ അന്തരീക്ഷത്തിൽ കൂടെ പറന്നു പോകുന്നതാണ്. ഈ കാഴ്ച കണ്ടിട്ടാണ് ഞാൻ ദിവസം കൊണ്ട് കീറിച്ചെല്ലുന്നത്. കാരണം രണ്ട് പ്രാവശ്യം തിരുത്തി കൊടുത്തിട്ടും അതേ തിരുത്തുകളുമായി അതേ മാറ്ററുമായിട്ട് തിരുത്താതെ ഒട്ടും തിരുത്താതെ 3rd time കടന്നു വന്നപ്പോഴാണ് അദ്ദേഹം പ്രകോപിതനായി തീസിസ് എറിഞ്ഞു വന്നത്. പാവ പാവ ഇത്രേ ചെയ്യൂ. അപ്പൊ അങ്ങനെയുള്ള കുടുംബീകര കുടുംബീകരെന്ന് പറഞ്ഞാലും പുള്ളിയുടെ സൂക്ഷ്മ ദൃഷ്ടിയിൽ പെടാതെ ഒരൊറ്റ പുത്തോമയാനൊന്നും മിസ് ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരു അത്രയും കൃത്യമായി പരിശോധിക്കുന്ന ആളാണ്. എന്നോട് എന്തോ ഒരു സഹാനുഭൂതി തോന്നിട്ട് ഞാൻ ഒരു മലയാളകാരനായതുകൊണ്ട് എന്റെ ഇംഗ്ലീഷ് വളരെ പരിമിതമാണ് എന്ന് പുള്ളിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ എഴുതി കൊണ്ടുവന്ന ചില ഇംഗ്ലീഷ് പേജുകൾ ഒരൊറ്റ വെട്ടിന് വെട്ടിക്കളഞ്ഞിട്ട് എന്റെ ബാക്കിൽ വേറെ എഴുതിത്തരുന്നു. കാരണം ഞാനൊരു ബേസിക്കലി ഞാനൊരു നല്ല ആണല്ലോ, അതിന്റെ ഒരു സഹാനുഭൂതി കൊണ്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. ശരി, അടുത്ത ഇതിലേക്ക് പോവാം. അടുത്തത് സുതാര്യത, ഓപ്പൺനെസ്. എത്തിക്സിന്റെ നൈതികതയുടെ മറ്റൊരു പ്രധാനപ്പെട്ട മുഖമാണ് സുതാര്യത, ഓപ്പൺനെസ്. എന്താണ് ഈ ഓപ്പൺനെസ്? എല്ലാ സഹ ഗവേഷകർക്കും ഇത് തുറന്നു കൊടുക്കണമെന്നാണോ? അല്ല, അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു ഒരു ഗവേഷണം ഒരു പ്രബന്ധം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി ആ ടൈറ്റിൽ ആരോടും ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കുക. കാരണം ആ ടൈറ്റിൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളെക്കാൾ മുന്നേ അത് തീസായി പുറത്തിറങ്ങിയെന്നിരിക്കും. ആ വിഷയം മാത്രം ഏരിയ മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. ഇവിടെ പറയുന്ന സുതാര്യത അതല്ല. ഡേറ്റ കളക്ഷനിൽ ഡേറ്റ ശേഖരിക്കുമ്പോൾ അത് വളരെ സുതാര്യമായി ഒരു ഓപ്പൺനെസ്സോടുകൂടി അതിനെ സ്വീകരിക്കുക, അതിനെ കളക്ട് ചെയ്യുക, അതിനെ ഡിസ്പേഴ്സ് ചെയ്യുക, അതിനെ ഉപയോഗിക്കുക, അതിൻ്റെ ടാബ്ലേഷനിലേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്തത് റെസ്പെക്ട് ഫോർ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി, ബൗദ്ധിക സ്വത്തിനോടുള്ള ആദരവ്. ഗവേഷണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ പല രേഖകളും സംഘടിപ്പിക്കാറുണ്ട്. ആ രേഖകളൊക്കെ നമ്മൾ പകർത്തി വയ്ക്കാറുണ്ട്. പക്ഷെ ചില രേഖകൾ കണ്ടാൽ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും, ഇത് എൻ്റെതായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? ഇതിൻ്റെ ഒരു കടപ്പാട് കേട്ടസി കൊടുത്തിട്ടില്ല, ഓ ഇത് എൻ്റെ തന്നെ എന്ന് ഉള്ള മട്ടിൽ ഞാൻ തന്നെ ഇതിനെ വേറെ ഗ്രാമറിലൊക്കെ കൊടുത്തിട്ട് വേറെ വാക്കുകളിലൊക്കെ എഴുതിയിട്ട് ഇത് ഞാൻ ഇപ്പം ഇന്ന് രാവിലെ കണ്ടുപിടിച്ചത് എന്ന മട്ടിൽ അവതരിപ്പിക്കും. അങ്ങനെ ചെയ്യരുതേ അനിയ അനിയത്തി എന്നാണ് ഈ ഭാഗം. ഭൗതിക സ്വത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ സ്വത്താണ്. അത് കോപ്പിറൈറ്റ് ഐ പി ഒക്കെ അതിനകത്ത് വരും, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എല്ലാം അതിനകത്ത് വരുന്നതാണ്. അപ്പൊ ആ തരത്തിൽ ആരുടെയെങ്കിലും അഭിപ്രായമാണ് സ്വീകരിക്കുന്നത്, ഒരു പ്രൊഡക്റ്റാണ് സ്വീകരിക്കുന്നതെങ്കിൽ തീർച്ചയായും അതിന് സൈറ്റേഷൻ കൊടുത്തിരിക്കണം. അടുത്തത് വിശ്വാസ്യത, കോൺഫിഡൻഷ്യാലിറ്റി. വിശ്വാസ്യത എന്താണെന്ന് വെച്ചാല് ചില കാര്യങ്ങൾ ഗവേഷണ ആവശ്യത്തിന് വേണ്ടി നമ്മൾ സ്വീകരിക്കുമെങ്കിലും അതിൻ്റെ ഉറവിടം വെളിപ്പെടുത്താതിരിക്കുക. ഇപ്പോ ഒരു ടീച്ചർ ലോയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അതിന് ചില കാര്യങ്ങൾ നൈതികമായിട്ടുള്ള ചില വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ഡേറ്റ സ്വീകരിക്കുമെങ്കിലും അതിൻ്റെ ഉറവിടം വെളിപ്പെടുത്തുന്നത് പിന്നീട് വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും, വലിയ നിയമ പ്രശ്നത്തിലേക്ക് തന്നെ നയിക്കും. അപ്പൊ അത്തരത്തിൽ
നമുക്ക് അത്തരം ഒരു ഒരു കോൺഫിഡൻഷ്യാലിറ്റി തീർച്ചയായിട്ടും ഗവേഷണങ്ങൾക്ക് ഉണ്ടാകണം. രഹസ്യ സ്വഭാവമുള്ളതിനെ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. സൂക്ഷിക്കേണ്ടത് ഗവേഷകരുടെ ഉത്തരവാദിത്തമാണ്, ഗവേഷകർക്ക് ഉണ്ടാവേണ്ട നൈതികതയിൽ ഒരു ഘടകമാണ് രഹസ്യാത്മകത. ഇനി അടുത്തത് റെസ്പോൺസിബിൾ ഫോർ പബ്ലിക്കേഷൻ, പ്രസിദ്ധപ്പെടുത്തുന്നതിലെ ഉത്തരവാദിത്വം. നമ്മൾ തീസിസ് ഒക്കെ ആയി കഴിഞ്ഞ് പിന്നെ പി എച്ച് ഡി ഒക്കെ അവാർഡ് ചെയ്തതിന് ശേഷം നമ്മൾ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുമല്ലോ. പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുമ്പോഴും നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധയിലുണ്ടാവും. അതായത് സമൂഹം ആവശ്യപ്പെടുന്ന അത്തരം കാര്യങ്ങൾ മാത്രമേ പ്രസിദ്ധപ്പെടുത്തേണ്ടതുള്ളൂ, അതല്ലാതെ എല്ലാ കാര്യങ്ങളും പ്രസിദ്ധപ്പെടുത്തരുത് എന്നുള്ളതാണ്. കാരണം ചില കാര്യങ്ങൾ രാജ്യ സുരക്ഷയെ ബാധിക്കുന്നതായിരിക്കും, ചിലത് ചിലരുടെ സ്വകാര്യതയെ ബാധിക്കുന്നതായിരിക്കും, ചിലത് ചില സ്ഥാപനങ്ങളെ ബാധിക്കുന്ന നേരിട്ട് ബാധിക്കുന്നതായിരിക്കും, പരോക്ഷമായിട്ട് ബാധിക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ, അത്തരത്തിലുള്ള ഇടപെടലുകൾ തീർത്തും ഒഴിവാക്കുക. അടുത്ത നൈതികതയിലെ ഒരു വിഷയം എന്ന് പറയുന്നത് റെസ്പോൺസിബിൾ ഫോർ മെന്ററിങ്, മാർഗദർശനത്തിന്റെ ഉത്തരവാദിത്വമാണ്. അത് നമ്മൾ ആരെ മെന്ററായിട്ട് കിട്ടിയത്, അത് ഗൈഡിനെ മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ മെന്റർ ചെയ്യുന്ന ആരായത് ഗൈഡ് മാത്രമല്ലല്ലോ മെന്ററായിട്ട് വരുന്നത്. ഗൈഡ് തീർച്ചയായിട്ടും ഒരു ഫ്രണ്ട് ഫിലോസഫർ ഗൈഡ് എന്ന മട്ടിൽ, ഒരു ഉപദേശകനും വഴികാട്ടിയും ഒക്കെയാണ് എന്ന മട്ടിൽ സ്വീകരിക്കാം. അതേസമയം ചില മേഖലകളിലെ സബ്ജക്ട് എക്സ്പെർട്ടുകളെ നമ്മൾ മെന്ററായിട്ട് സ്വീകരിക്കാറുണ്ട് പലപ്പോഴും. അപ്പം ആ ആ കാലങ്ങളിൽ ആ മെന്ററായാലും ശരി, മെന്റി ആയാലും ശരി, രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടുകൂടി പരസ്പരം ഒരു ഉത്തരവാദിത്തോടെ റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തതും സമാനമായൊരു കാര്യമാണ് സഹപ്രവർത്തകരോടുള്ള ബഹുമാനം, റെസ്പെക്ട് ഫോർ കൊളീഗ്സ്. സാധാരണഗതിയിൽ ഗവേഷണം തുടങ്ങി ഒരേ ഗവേഷണ കേന്ദ്രത്തിലാണെങ്കിൽ ഏറെ താമസിയാതെ സഹഗവേഷകരുമായി അടിയിടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതിന്റെ കാരണം ചില സെമിനാറുകൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ മൂഢമായി മറ്റുള്ളവരെ അറിയിക്കാതെ പോകും. ഒരു ഇന്റർനാഷണൽ സെമിനാർ വന്നിട്ടുണ്ട്, അതിനോട് പറയാം ഞാൻ പോയി സർട്ടിഫിക്കറ്റുമായിട്ട് വരും പറഞ്ഞു, അല്ലെങ്കിൽ ഏതെങ്കിലും പബ്ലിക്കേഷൻ അയച്ചു, പബ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ഇപ്പം സാഹിത്യ ലോകം ലിറ്ററി സർവേ ഒക്കെ മിക്കവാറും ഒക്കെ വിളിക്കാറുണ്ട്, അവർ തീമാറ്റിക് ആയിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോ വേണ്ട, അറിയിക്കണ്ട, ഞാൻ അയക്കാം, വെറുതെ എന്തിനാ ഒരു ഡല്ലിയാർ, ഒരു ശത്രു എന്തിനാ ഒരു മത്സരാർത്ഥി, നമ്മുടെ ചിലവിൽ അങ്ങനെ അവരാളാവണ്ട എന്നൊക്കെ പറയുന്ന ഒരു ചില കുശുമ്പ് ഉന്നയമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ റിസർച്ച് സെന്ററിലൊന്നും അങ്ങനെ ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞത് വേറെ സെന്ററുകളുടെ കാര്യം. നിങ്ങൾ കൊളീഗ്സുമായിട്ട് ഭയങ്കര ഗാഢമായ ബന്ധത്തിലാണ് എന്നൊക്കെ എനിക്കറിയാം. അടുത്തത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹ്യ പ്രതിബദ്ധത. എന്ത് ഗവേഷണമാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും അത് അതിന് ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. കാരണം ഇതെല്ലാം പൊതുസമൂഹത്തിന്റെ നികുതിപ്പണം കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന ഒരു ബോധം ഗവേഷണ കാലത്ത് ഉടനീളം ഗവേഷകർക്കുണ്ടായിരിക്കണം. കാരണം നിങ്ങൾക്ക് ഈ ഫെലോഷിപ്പ് തരുന്നതെല്ലാം ഞാനും നിങ്ങളും ഉൾപ്പെട്ട പൊതുസമൂഹത്തിന്റെ നികുതിപ്പണത്തിൽ നിന്ന് എടുത്തിട്ടാണ് എന്നൊരു ബോധം. അതുകൊണ്ട് പൊതുസമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണം ഈ ഗവേഷണം കൊണ്ട്, അല്ലാതെ ലൈബ്രറിയുടെ പൊടി പിടിച്ച ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു ഷെൽഫിൽ ഇരിക്കേണ്ട വസ്തുക്കളല്ല ഈ തീസിസ് എന്നൊരു തോന്നൽ ഉണ്ടാവണം. മറ്റൊരു കാര്യം, നോൺ ഡിസ്ക്രിമിനേഷൻ ആണിത്, ഗവേഷകർക്കുള്ളതല്ല മാർഗദർശികൾക്കുള്ളതാണ്. ഈ മാർഗദർശികൾക്ക് ഒന്നിലേറെ ഗവേഷകർ ഒപ്പം ഉണ്ടായിരിക്കുമ്പോൾ ചിലരോടൊക്കെ ഒരു പ്രത്യേക അടുപ്പം, ഒരു മോൻ മോളത്വം ഒക്കെ ഉണ്ടാകാറുണ്ട്. മോനെ മോളെ എന്നൊക്കെ വിളിച്ച് അത് ആസ്വദിക്കുന്ന മോനുമാരും മോളുമാരും ഉണ്ട്, ഗവേഷകരുണ്ടാവും. അപ്പൊ അവരെ വിളിക്കുന്നു, അവര് വീട്ടിൽ പോകുന്നു, കറണ്ടിലടക്കും, ഞാൻ കറണ്ടിൽ അടക്കാം, അടുപ്പിൽ പോകും, ഞാൻ പഠിച്ചെന്ന് തരാം, കുറച്ച് സാമ്പാർ പൊടി, സാമ്പാർ പൊടി അരിത്തി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ചില സംഗതികളാണ്. അങ്ങനെയും ചിലരുണ്ട് കേട്ടോ, ഞാൻ തമാശ പറഞ്ഞല്ല. അടുത്ത ഒരു സംഗതി കോമ്പിറ്റൻസ് ആണ്, അഥവാ കാര്യക്ഷമത. ഈ ഡേറ്റയുടെ കളക്ഷനും അതിന്റെ വിശകലനം, അതിന്റെ അപഗ്രഥനവുമായി ബന്ധപ്പെട്ട്, അതിന്റെ പരികല്പനകളിൽ ഉൾപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യത്തിലും ഒരു കോമ്പിറ്റന്റ് ആയിരിക്കണം ഗവേഷകൻ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഇതിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ കാര്യക്ഷമത കുറവാണെങ്കിൽ, കാര്യക്ഷമത ഫലപ്രദമായി വിനിയോഗിക്കാൻ ഗവേഷകർക്ക് കഴിയുന്നില്ലെങ്കിൽ അതൊരു കുറവ് തന്നെയാണ്. പക്ഷെ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരുപാട് സോഫ്റ്റ്വെയറുകളും ഒക്കെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ സോഫ്റ്റ്വെയറുകളെ കുറിച്ചുള്ള ഒരു ക്ലാസ് ഉണ്ടോ? നിങ്ങൾക്ക് അത്തരം ഒരു ക്ലാസ് ഉണ്ടാവും, നല്ലതാണ്. കാരണം ഈ ഗവേഷണത്തെ സഹായിക്കുന്ന, ഗവേഷണത്തെ സ്വാധീനിക്കുന്ന ഒരുപാട് സോഫ്റ്റ്വെയറുകളുണ്ട്. അത്തരം സോഫ്റ്റ്വെയറുകളെ പരിചയപ്പെടുന്നത് നന്നായിരിക്കും. അടുത്തത് ലീഗാലിറ്റിയാണ്. ഏത് ഗവേഷണമാണെങ്കിലും അതിനൊരു ലീഗാലിറ്റി വേണം. നിയമാനുസൃതമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നിയമാനുസൃതമായിരിക്കണം ഗവേഷണം. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് വെച്ചാൽ, ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും തുരങ്കം വയ്ക്കുന്ന ഒരു കാര്യവും ഗവേഷണത്തിൽ, ഗവേഷണ തലത്തിൽ ഉണ്ടാകാൻ പാടില്ല. രാജ്യ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്നതോ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതോ ആയിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അടുത്തത് അനിമൽ കെയർ. ഗവേഷണത്തിൽ ഉപയോഗിക്കുന്ന ജീവികളോട് കരുതലുണ്ടായിരിക്കുക എന്നതാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം. ജീവികളെ കൊണ്ടുവന്നിട്ട് ഗവേഷണം കഴിയുമ്പോഴത്തേക്ക് അതിനെ ഒരു പെട്ടിയിൽ അടച്ച് നോക്കോ, ഞാൻ അല്ലെ വേണ്ട, ഞാൻ തന്നെ കുടിച്ചിട്ടേക്കാം എന്ന് പറഞ്ഞ് ഒരു കുടിശ് നാട്ടി വെക്കുന്ന, അതായത് രോമാഞ്ചത്തിലെ പോലെ കുരിശൊക്കെ നാട്ടി വെക്കുന്ന പരിപാടിയാകരുത്. വീട്ടിന്റെ പറമ്പ് മൊത്തം ചിലപ്പോൾ കുരിശായി പോകും. അടുത്തത് ഹ്യൂമൻ സബ്ജക്ട് പ്രൊട്ടക്ഷൻ, മാനുഷിക വിഷയങ്ങളിലുള്ള പരിരക്ഷ. വേറൊന്നുമില്ല, മാനുഷിക വിഷയങ്ങള് ഗവേഷണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മാനുഷിക വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ് എന്നതാണ് അവിടെ. അടുത്തത് എൻഷുവർ ഒറിജിനാലിറ്റി, മൗലികമാണ് ഗവേഷണ ഫലം എന്ന് ഉറപ്പുവരുത്തുക. ഈ അവസാനത്തെ കാര്യം വരുമ്പോഴാണ് പലരും വിഷമിക്കുന്നത്. ഗവേഷണം മൗലികമാണ് എന്ന് എങ്ങനെ ഉറപ്പുവരുത്തും? ആ ഒരു വിഷയം വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതുവരെ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന മുഴുവൻ നൈതികതയും ചിലപ്പോൾ ഭംഗം വന്നിരിക്കും. നിങ്ങളതൊന്നും കാര്യമാക്കരുത്. വാസ്തവത്തിൽ നൈതികത നല്ലതാണ്, ഈടാണ് നല്ലതാണ് എന്ന് പറയുന്നത് പോലെ അങ്ങനെ മാത്രം കരുതിയാൽ മതി. നമ്മൾ ജീവിതത്തിനോട്, ജീവിതത്തോട് നമ്മൾ എങ്ങനെയാണോ, ജീവിതത്തെ എങ്ങനെയാണോ നോക്കിക്കാണുന്നത്, അതേ മട്ടിൽ ഗവേഷണത്തിലെ നൈതികതയും നോക്കിക്കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഒറിജിനാലിറ്റി ഗവേഷണത്തിൽ മാത്രമല്ല, ജീവിതത്തിലും ഒറിജിനൽ ആയിരിക്കുക എന്നുള്ളതാണ് അതിനെ പറ്റി ഏറ്റവും നല്ല മാർഗം. ജീവിതത്തിൽ കുറച്ചൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഗവേഷണത്തിൽ കുറച്ചൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആവാം, കുഴപ്പമില്ല. എന്നിട്ട് ഈ ഇതൊന്നുമല്ല ഗവേഷണ രംഗത്ത് അധാർമ്മികൾ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഈ ലിസ്റ്റ് ചെയ്തതൊന്നുമല്ല, വേറെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം ഒരു പേപ്പർ എഴുതിയിട്ട് അത് രണ്ടോ മൂന്നോ ജേണലുകളിലേക്ക് അയച്ചു കൊടുക്കുക, ടൈറ്റിൽ മാത്രം മാറ്റിയിട്ടാണ്. അപ്പം ഒറ്റയടിക്ക് അച്ചടിച്ച് വരുന്ന മൂന്ന് വ്യത്യസ്ത ടൈറ്റിലുകളിൽ ഒരേ കണ്ടന്റായിട്ടൊക്കെ വരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞപോലെ ഈ പ്രബന്ധത്തിൽ കാര്യമായ സംഭാവന തരാത്ത ഒരാളെ ഗിഫ്റ്റ് ഓദറാക്കി, ഓദർഷിപ്പ് ഗിഫ്റ്റ് ചെയ്യുക എന്നുള്ള പരിപാടികളാണ്. ഈ എവിടെയെങ്കിലും ഒക്കെ ചെയ്ത ഗവേഷണ ഫലം ചോർത്തിയെടുത്തിട്ട് നമ്മുടേതാണ് എന്ന പേര് അത് കൊള്ളാം, ഇതെനിക്ക് പറ്റുന്നതാണ് എന്ന് പറഞ്ഞിട്ട് വേറൊരു പ്രസിദ്ധീകരണത്തിന് അയച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ആണ് വാസ്തവത്തിൽ ഇതിനകത്ത് ഏറ്റവും പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും അധാർമികമായ കാര്യങ്ങൾ. നിങ്ങൾ ഈ വാസ്തവത്തിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, പി എച്ച് ഡി പൂർത്തിയാക്കാൻ ഫുൾ ടൈമുകാർക്ക് 3 വർഷമാണ് കിട്ടുന്നത്. അതിലെ ആദ്യത്തെ 1 സെമസ്റ്റർ എന്ന് പറയുന്നത് കോഴ്സ് വർക്കാണ്, അത് പോട്ടെ 6 മാസം. അത് കഴിഞ്ഞിട്ട് 5 സെമസ്റ്റർ കിട്ടും. അവസാനത്തെ 1 സെമസ്റ്റർ പോട്ടെ, കാരണം എഴുത്തും അതിൻ്റെ ഇതൊക്കെ ആയിട്ട് കെട്ടിമറിച്ചിട്ട് ഭയങ്കര മാനസികവും ശാരീരികവുമായിട്ടുള്ള സമ്മർദ്ദങ്ങളെ അതിജീവിക്കേണ്ട ഒരു കാലമാണ് അവസാനത്തെ 6 മാസം. ഇതിനിടയിൽ നിങ്ങൾക്ക് എത്ര സെമസ്റ്റർ കിട്ടും? 4 സെമസ്റ്റർ കിട്ടും. ഓരോ സെമസ്റ്ററിലും ചുരുങ്ങിയത്
ഒരു യു ജി സി കെയർ ലിസ്റ്റഡ് പബ്ലിക്കേഷൻ എങ്കിലും വരുത്താൻ ശ്രമിക്കുക. ആറ് മാസം കൊണ്ട് ഒരു പേപ്പർ എഴുതി നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു കുറവാണ് എന്ന് തന്നെ കരുതിക്കൊള്ളുക. ആറ് മാസം കൊണ്ട് ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതൊരു കുറവാണ് എന്ന് തന്നെ കരുതിക്കൊള്ളുക. ഞാനിത് എന്തുകൊണ്ട് ഞാൻ ഇത് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ഈ ഗേറ്റ്ഷിപ്പ് കിട്ടാൻ പറ്റും. നിങ്ങൾക്കറിയാമല്ലോ ഗേറ്റ്ഷിപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ പി എച്ച് ഡിക്ക് ശേഷം 3 യു ജി സി കെയർ ലിസ്റ്റഡ് പബ്ലിക്കേഷൻ വേണമെന്നാണ് യു ജി സി പറയുന്നത്. പി എച്ച് ഡിക്ക് ശേഷം 3 യു ജി സി കെയർ ലിസ്റ്റഡ് പബ്ലിക്കേഷൻ എനിക്ക് കിട്ടിയത് 3 മാസത്തിനിടയ്ക്കാണ്. അതെങ്ങനെ ഇത്ര പെട്ടെന്ന് 3 പബ്ലിക്കേഷൻ കിട്ടുന്നത്? ഒന്നുമില്ല, എനിക്ക് പി എച്ച് ഡി അവാർഡ് ചെയ്യുന്നതിന് 1 വർഷം മുമ്പ് തന്നെ ഞാൻ 5 ജേണലുകളിലേക്ക് ലേഖനം അയച്ചിട്ടിരുന്നു. അതിൽ 3 എണ്ണം വന്നു, ഇനി 2 എണ്ണം കൂടെ വരാനുണ്ട്. മനസ്സിലായോ? അതായത് നിങ്ങളിപ്പോ പി എച്ച് ഡി പൂർത്തിയാക്കി നിങ്ങൾ എവിടെയെങ്കിലും പ്ലേസ്ഡ് ആയി നിങ്ങൾക്ക് ഗേറ്റ്ഷിപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ 3 യു ജി സി കെയർ ലിസ്റ്റഡ് പബ്ലിക്കേഷൻ ഉണ്ടായേ പറ്റൂ പി എച്ച് ഡി അവാർഡ് ചെയ്തതിന് ശേഷം. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് നിങ്ങൾ എഴുതി സെറ്റ് ചെയ്ത് വെച്ചോളൂ. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സെർവറായി സെർവറായി കൊടുക്കുക. മറ്റേ ഇതിനൊന്നും അറിയാൻ പുറപ്പെടരുത്. 2000 രൂപ വീതം കൊടുത്തിട്ട് നാളെ രാവിലെ പബ്ലിഷ് ചെയ്യുന്നു, ഇന്ന് കൊടുക്കുന്നു, നാളെ രാവിലെ പബ്ലിഷ് ചെയ്യുന്നു, അതിനൊന്നും അറിയാൻ പുറപ്പെടരുത്. അതൊക്കെ മോശ പരിപാടിയാണ്, മോശത്തരമാണ്. അതുകൊണ്ട് അത്തരം സാധ്യതകളെല്ലാം മായ്ച്ചിടണം. അപ്പൊ ഈ എത്തിക്സുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇത്രയാണ് പെട്ടെന്ന് പറയാനുള്ളത്. പക്ഷേ ഇതിനോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഒരിക്കലും പ്രെഡേറ്ററി പബ്ലിഷേഴ്സിന്റെ വലയിൽ വീഴരുത്, ഇരപിടിയൻ പ്രസാധകരുടെ വലയിൽ വീഴരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എത്തിക്സുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അത് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്.